Annem istiyordu. Kurtava Yeşil Kristi'nde adı പരിശുദ്ധമായിരുന്ന നാമത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ സ്നേഹ വന്ദനങ്ങളെ ഈ സമയത്ത് ഞാൻ പ്രകാശിപ്പിക്കുന്നു. ഞാൻ ഏറെ സ്നേഹിക്കുന്ന തിരുമല ബ്രദർ സഭയിലെ സഹോദരി സഹോദരന്മാരോടൊത്ത് ഓൺലൈനിൽ ഇന്നേ ദിവസം ഈ കർത്തൃ ദിവസം ആരാധനയിൽ സംബന്ധിപ്പാനും ദൈവ വചനത്തിൽ നിന്ന് ചില ചിന്തകൾ നിങ്ങളോടൊത്ത് പങ്കിടുവാനും എനിക്കും അവസരം ലഭിച്ചത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുകയും ഇതിന് അവസരം വരികയ പ്രിയപ്പെട്ടവരോടുള്ള നന്ദിയെ ദൈവനാമത്തിൽ പ്രകാശിപ്പിക്കുകയും ചെയ്യുന്നു. ഇന്ന് പകലിൽ ശിഷ്ടമുള്ള സമയം ഗലാത്തിയ ലേഖനത്തിൽ നിന്ന് ഒരാത്മീകന്റെ സപ്തഗുണങ്ങൾ എന്ന വിഷയമാണ് ഞാൻ നിങ്ങളോടൊത്ത് ഷെയർ ചെയ്യുവാൻ ദൈവസന്നിധിയിൽ ആഗ്രഹിക്കുന്നത്. ഒരാത്മീയൻ എന്ന് പറഞ്ഞ വിശുദ്ധ വേദപുസ്തകം അദ്ദേഹത്തെ കുറിച്ച് എങ്ങനെയാണ് പ്രസ്താവിക്കപ്പെട്ടിട്ടുള്ളത് എന്നാണ് ഇന്ന് നാം ഒന്നിച്ച് ദൈവസന്നിധിയിൽ ചിന്തിക്കുവാൻ ആഗ്രഹിക്കുന്നത്. ഈ വചനശ്രൂഷ എല്ലാവർക്കും അനുഗ്രഹമായി തരുവാൻ സ്വർഗത്തിലെ ദൈവം ഇടയാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും കർത്താവിനെ ഞാൻ ബഹുദ്ധപ്പെടുത്തുകയും ചെയ്യുന്നു. ലോകത്തിലെ മൊത്തം ജനവിഭാഗങ്ങളെ മൂന്ന് വിഭാഗങ്ങളായിട്ടാണ് അപ്പോസ്തലനായ പൗലോസ് തന്റെ ലേഖനങ്ങളിൽ വിഭജിച്ചിട്ടുള്ളത്. പ്രാകൃതർ, ആത്മീകർ, ജഡീകർ. പ്രാകൃതർ, ജഡീകർ, ആത്മീകർ. ദ നാച്ചുറൽ മാൻ, ദ കാർണൽ മാൻ ആൻഡ് ദ സ്പിരിച്വൽ മാൻ. കുരുന്നർക്ക് എഴുതിയ ഒന്നാം ലേഖനം രണ്ടാമധ്യായം 14-15 മൂന്നാമധ്യായം 1 വാക്യം. ഈ വാക്യങ്ങളാണ് അപ്പോസ്തലൻ ഇങ്ങനെ ഈ ജനതയെ ഡിവൈഡ് ചെയ്തതായിട്ട് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നു. നാം ഈ വേദഭാഗത്തൂടെ ഒരു ജൈത്രയാത്ര ചെയ്യുമ്പോൾ വാട്ട് ആർ ദി സെവൻ ഫോൾഡ് സ്പിരിച്വൽ ക്വാളിഫിക്കേഷൻസ് ഓഫ് എ സ്പിരിച്വൽ മാൻ, ഒരാത്മീകനായ മനുഷ്യന്റെ ആത്മീക സദ്ഗുണലക്ഷണങ്ങൾ ഏതൊക്കെയാണ് എന്ന് അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞിട്ടുള്ളത് ഒന്ന് ചിന്തിക്കാനാണ് ഇപ്പോൾ ദൈവസന്നിധിയിൽ ഞാൻ ആഗ്രഹിക്കുന്നത്. ഒരു സൺഡേ സ്കൂൾ ടീച്ചർ തന്റെ സൺഡേ സ്കൂൾ വിദ്യാർത്ഥികളിൽ ഒരാളോട് ചോദിച്ചു, വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. ആ ചോദ്യം ഇങ്ങനായിരുന്നു, വൈ പീപ്പിൾ കോൾ മീ എ ക്രിസ്ത്യൻ, എന്തുകൊണ്ടാണ് എന്നെ ഒരു ക്രിസ്തീയ വിശ്വാസി എന്ന് ആളുകൾ സംബോധന ചെയ്യുന്നത്. മിടുക്കനായ ഒരു വിദ്യാർത്ഥി അതിനെ ചാടി ഉത്തരം പറഞ്ഞു. അദ്ദേഹം പറഞ്ഞിങ്ങനെയാണ്, പെർഹാപ്സ് പീപ്പിൾ മൈറ്റ് നോട്ട് നോ ഹൂ യു ആർ, ഒരു പക്ഷെങ്കിൽ നിങ്ങൾ ആരാണെന്ന് ആളുകൾക്ക് അറിയില്ലായിരിക്കാം, അതുകൊണ്ടായിരിക്കാം നിങ്ങളെ ഒരു ക്രിസ്ത്യാനി എന്ന് വിളിക്കുന്നത്, സംബോധന ചെയ്യുന്നത് എന്ന് ഒരു വിദ്യാർത്ഥി പറഞ്ഞത് ഞാൻ ഈ സമയത്ത് ഓർക്കുന്നു. ഈ ലോകം മുഴുവൻ വാസ്തവത്തില് ചതിവും വഞ്ചനയുമാണ്. നാം ആരും ചതിക്കപ്പെടാൻ ആഗ്രഹിക്കുന്ന ആളുകളല്ല. വഞ്ചനപ്പെടാതിരിപ്പീൻ എന്ന് രണ്ടു പ്രാവശ്യം ആവർത്തിച്ച് കൊരിന്ത്യ ലേഖനത്തിലും ഗലാത്തിയ ലേഖനത്തിലും അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞിട്ടുണ്ട്. ഒന്ന് പുനരുത്ഥാനത്തോടുള്ള ബന്ധത്തിലും മറ്റേത് നമ്മുടെ ദൈവത്തെ പരിഹസിക്കുന്ന വിഷയത്തോടുള്ള ബന്ധത്തിലുമാണ് അത് പ്രസ്താവിച്ചിട്ടുള്ളത്. അതുകൊണ്ട് വഞ്ചിക്കപ്പെടുവാൻ അഥവാ ചതിക്കപ്പെടുവാൻ നമ്മൾ ആരും ഒരിക്കലും ആഗ്രഹിക്കുകയില്ല. നമ്മെ ആരെങ്കിലും ചതിച്ചാൽ നമുക്ക് അവരോട് ക്ഷമിക്കാൻ കഴിഞ്ഞാലും പ്രായോഗികമായി മറക്കാൻ സാധിക്കുകയില്ല. ഇത് മനുഷ്യ സഹജമായ ഒരു പ്രകൃതമാണ്. ഇന്ന് ലോകം മുഴുവൻ ചതിവും വഞ്ചനയാണ്. ആത്മീയ ലോകവും പലപ്പോഴും അഭിനയത്തിന്റെ ലോകമായി മാറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത്. പട്ടണത്തിലേക്ക് പോകുന്ന വഴി ദിശാബോടെ വനത്തിലേക്ക് തിരിച്ചു വെച്ച ഒരാളെ കുറിച്ചൊരു കഥ ഞാൻ വായിച്ചിട്ടുണ്ട്, ടെയിൽസ് ഓഫ് ഷിഗാർ എന്ന് പറയുന്നൊരു പുസ്തകത്തിൽ. അദ്ദേഹം പറഞ്ഞെങ്ങനെയാണ്, ഒരു ടി ജംഗ്ഷനിൽ എത്തിച്ചേരുന്ന ഒരു വഴി രണ്ട് ദിശകളിലേക്ക് അത് തിരിയുന്നു. ആ ദിശാബോർഡ് സ്ഥാപിച്ചിട്ടുണ്ട്, ഒന്ന് വനത്തിലേക്കും മറ്റേത് പട്ടണത്തിലേക്കുമാണ്. എന്നാൽ ഏതോ ഒരാള് ഒരു തമാശ എന്ന നിലയിൽ ആ ദിശാബോർഡ് മാറ്റിവെച്ചു. പട്ടണത്തിലേക്കുള്ള ബോർഡ് വനത്തിലേക്കും വനത്തിലേക്കുള്ള ബോർഡ് പട്ടണത്തിലേക്കും വെച്ചു. അനേക ആളുകൾ വഴിതെറ്റി പട്ടണത്തിലെത്തിച്ചേണ്ട ആളുകൾ വനത്തിലെത്തിച്ചേർന്നു എന്നാണ് അദ്ദേഹം ആ കഥയിൽ പ്രസ്താവിക്കുന്നത്. ലോകത്തിലെ മനുഷ്യന്റെ ഒക്കെ സ്ഥിതി ഇത് തന്നെയാണ്. വല്ലാത്ത ചതിവ്, വഞ്ചന ഒക്കെയുള്ള അഭിനയമുള്ള ഒരു ലോകത്തിൽ നാം ജീവിക്കുമ്പോൾ നമ്മെ സംബന്ധിച്ച് ആത്മീയർ എന്ന നിലയിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എങ്ങനെയാണ് ഒരാത്മീകന്റെ യഥാർത്ഥമായ പ്രകൃതത്തെ വിശുദ്ധ വേദപുസ്തകത്തിൽ കൂടെ വരച്ചു കാട്ടിയിട്ടുള്ളത് എന്നുള്ളത് ചിന്തിക്കുന്നത് നമുക്കെല്ലാവർക്കും, ഇത് സംസാരിക്കുന്ന ഞാൻ ഉൾപ്പെടെയുള്ള നമുക്കെല്ലാവർക്കും ഏറെ
സൂക്ഷിക്കുവാൻ പ്രയോജനകരമായി തീരും എന്ന് കർത്താവിൽ ഞാൻ വിശ്വസിക്കുന്നു. ഗലാത്യ ലേഖനത്തിൽ മാത്രമാണ് ഈ സപ്ത ഗുണലക്ഷണങ്ങൾ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ചില വാക്യങ്ങൾ ഞാൻ വായിക്കുന്നത് ഗലാത്യ ലേഖനം തന്നെ ആയിരിക്കാം. അതുകൊണ്ട് ഗലാത്യ ലേഖനം 6:15 വാക്യമാണ് ആദ്യം ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. ഗലേഷ്യൻസ് ചാപ്റ്റർ 6:15 അവിടെ നമ്മൾ ഇങ്ങനെ വായിക്കുന്നു, പരിച്ഛേദനയല്ല അഗ്രചർമ്മമല്ല പുതിയ സൃഷ്ടി അത്രേ കാര്യം. പരിച്ഛേദനയല്ല അഗ്രചർമ്മമല്ല പുതിയ സൃഷ്ടി അത്രേ കാര്യം. ഈ ലേഖനം അപ്പോസ്തലനായ പൗലോസ് എഴുതുന്ന സമയത്ത് ലോകത്തിലെ 2 വിഭാഗം ആളുകളെ ഉണ്ടായിരുന്നു. ഒരു കൂട്ടം ആളുകളെ പരിച്ഛേദനക്കാർ എന്ന് വിളിച്ചു വരുന്നു, അത് യഹൂദന്മാരാണ്. 2 കൂട്ടം ആളുകളെ അഗ്രചർമ്മികൾ എന്ന് വിളിക്കുന്നു, അത് യവനായരാണ് അല്ലെങ്കിൽ ജാതികളായ ആളുകളാണ്. പൗലോസിന്റെ വീക്ഷണത്തിൽ 2 കൂട്ടം ആളുകളാണ് ഈ ലേഖനം എഴുതുന്ന സമയത്ത് പൗലോസിന്റെ മുമ്പാകെയുള്ളത്, പരിച്ഛേദനക്കാരും അഗ്രചർമ്മികളുമായ ആളുകൾ. സർക്കംസൈസ്ഡ് ആൻഡ് അൺസർക്കംസൈസ്ഡ് പീപ്പിൾ, ഇങ്ങനെയുള്ള 2 കൂട്ടം ആളുകൾ. പൗലോസ് പറയുകയാണ് പരിച്ഛേദനയല്ല അഗ്രചർമ്മവുമല്ല പുതിയ സൃഷ്ടി അത്രേ കാര്യം. അപ്പൊ ജീവിതത്തിലെ ഒരു ആത്മീയന്റെ ആദ്യത്തെ ലക്ഷണം എന്നാ ചോദിച്ചു കഴിഞ്ഞാൽ സ്പിരിച്വൽ മാൻ ഈസ് എ ബോൺ അഗെയിൻ മാൻ. അതായത് ആത്മീയനായ ഒരു മനുഷ്യൻ പുതു സൃഷ്ടിയായി തീർന്ന ഒരു മനുഷ്യനാണ്. അവൻ ദൈവസന്നിധിയിൽ ഒരു പുതിയ ആളാണ്. കൊരിന്ത്യ ലേഖനം 2 കൊരിന്ത്യർ 5:17 വാക്യത്തിൽ അപ്പോസ്തലനായ പൗലോസ് പറയുകയാണ്, If any man be in Christ, he is a new creation. ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതു സൃഷ്ടിയാകുന്നു. പലപ്പോഴും നമ്മൾ ഏറെ കൺഫ്യൂസ്ഡ് ആയി തീരുന്ന ഒരു ടെക്സ്റ്റാണ് ഈ 2 കൊരിന്ത്യർ 5:17. നമ്മളൊക്കെ കർത്താവായ യേശുവിനെ രക്ഷിതാവായി സ്വീകരിച്ച് പുതു സൃഷ്ടികളായി തീർന്ന ആളുകളാണ്. പക്ഷേ നമ്മളെ എല്ലാം കണ്ട പഴയ ആളുകളെ പോലെ തന്നെ നമുക്ക് യാതൊരു മാറ്റുള്ള ഫ്രെയിം ഒക്കെ നമ്മുടെ അത് തന്നെയാണ്. അതേ മുഖം, അതേ ഭാവം, അതേ രീതി, അതേ നടത്തം, അതേ അപ്പിയറൻസ്. പിന്നെ എങ്ങനെയാണ് ഒരാൾ പുതുസൃഷ്ടിയായി തീരുക എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാകുന്നത് എന്നാണ് നാം ഒക്കെ ചിന്തിക്കുന്ന അല്ലെങ്കിൽ കൺഫ്യൂസ്ഡ് ആകുന്ന ഒരു ചോദ്യം. ഈ ചോദ്യത്തിനാണ് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ക്രിസ്മസ് മെസ്സേജ് എന്റെ ഫേസ്ബുക്ക് ലൈവിൽ പറഞ്ഞത്. 1999 അമേരിക്കയിലെ കാലിഫോർണിയ എന്ന് പറയുന്ന സ്റ്റേറ്റിൽ ഒരു വലിയ ക്രിസ്മസ് സമ്മേളനം രാത്രി നടക്കുകയുണ്ടായി. അനേക സഭാവിഭാഗങ്ങളിലെ ലീഡേഴ്സ് ആളുകൾ ആ യോഗത്തിനായി ക്ഷണിക്കപ്പെടുകയും അവർ ഓരോരുത്തരും അവരവരുടേതായ ചെറിയ ചെറിയ സന്ദേശങ്ങൾ ആ മഹാസമ്മേളനത്തിൽ അവർ അവതരിപ്പിക്കുകയും ചെയ്തു. ഞാൻ അന്ന് അത് TV കൂടെ കണ്ടതാണ്. അപ്പോൾ അന്ന് അത് അവർ വന്നപ്പോൾ അതിൻ്റെ ലാസ്റ്റ് സെഷനിലെ മെസ്സേജ് ഒരു മെതഡിസ്റ്റ് പാസ്റ്റർക്കാണ് പ്രസംഗിക്കാൻ കൊടുത്തത്. അത് മെതഡിസ്റ്റ് പുരോഹിതനെന്നൂടെ പറയാം, അദ്ദേഹമാണ് സംസാരിച്ചത്. അപ്പൊ എന്റെ മനസ്സിൽ ഒരു ചെറിയ കണക്കുകൂട്ടുണ്ടായിരുന്നു, ഒരു മെതഡിസ്റ്റ് ഞാൻ അത് എങ്ങനെയായിരിക്കും ഈ ആ ഭാഗം കൈകാര്യം ചെയ്യുന്നത്. ഏതായാലും ആദ്യം ഉടനെ ആ ശുശ്രൂഷ ഞാൻ വാച്ച് ചെയ്തു. അദ്ദേഹം വളരെ പരിമിതമായ വാക്കുകൾ, 3-3.5 മിനിറ്റ് അല്ലെങ്കിൽ ഏറിയാൽ 4 മിനിറ്റ് മാത്രമേ അദ്ദേഹം ആ സന്ദേശം പറയാനായിട്ട് ഉപയോഗിച്ചുള്ളൂ. ആ സന്ദേശം വളരെ പരിമിതവും എന്നാൽ വളരെ ആഴവുമായിരുന്നു. അദ്ദേഹം പറഞ്ഞ വാക്ക് ഞാൻ അതുപോലെ ഇവിടെ ഉദ്ധരിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞു, ലോകമെങ്ങും ക്രിസ്മസ് ആഘോഷിക്കുന്നു. നാം ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത് ഒരു ക്രിസ്മസിന്റെ ആഘോഷമാണ്. ഈ ആഘോഷവേളയിൽ അനേക അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞു. എന്നാൽ ഞാൻ എനിക്ക് പറയാനുള്ള സന്ദേശം വളരെ പരിമിതമായി പറയട്ടെ. ആ മെതഡിസ്റ്റ് പാസ്റ്റർ പറയുകയാണ്, 2000 മുമ്പ് മാനവജാതിയുടെ പാപത്തിന്റെ പരിഹാരത്തിനായി യഹൂദയിലെ ബേത്ലഹേമിൽ ശിശുവായി ജനിച്ച് പശുതൊഴുത്തിൽ പുൽത്തൊഴുത്തിൽ കിടത്തപ്പെട്ട ഈ നസറയനായ യേശു ഇന്ന് ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ ആളുകളുടെയും ഹൃദയങ്ങളിൽ രക്ഷിതാവും കർത്താവുമായി വീണ്ടും ജനിക്കപ്പെടണം. അങ്ങനെ ഉണ്ടാകുമ്പോൾ നിങ്ങൾക്ക് ഈ ക്രിസ്മസ് ആഘോഷം സന്തോഷപൂരിതവും നിങ്ങൾ കാൽച്ചുവടൽ വയ്ക്കുവാൻ പോകുന്ന പുതിയ പ്രഭാതം, പുതിയ സമത്സരം, അനുഗ്രഹ സമ്പൂർണവുമായിരിക്കും എന്ന് അദ്ദേഹം പറഞ്ഞു. അതാണ് വാസ്തവത്തിൽ അദ്ദേഹത്തിന് പറയാനുണ്ടായിരുന്ന സന്ദേശം. ക്രിസ്മസിന്റെ സന്ദേശവും അത് തന്നെയാണ്. കർത്താവായ യേശു രക്ഷിതാവായി നമ്മുടെ ഹൃദയങ്ങൾ ജനിക്കുന്ന അനുഭവമാണ് പുതുജന്മം അല്ലെങ്കിൽ പുതിയ സൃഷ്ടി എന്ന് പറയുന്നത്. ഇവിടെ അപ്പോസ്തലൻ പറയുകയാണ്, പരിച്ഛേദനയല്ല അഗ്രചർമ്മമല്ല പുതുസൃഷ്ടി അത്രേ കാര്യം. അപ്പോൾ ഒരാത്മീയൻ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവൻ ശരിയായി വീണ്ടും ജനിച്ച ഒരാളാണ്, ശരിയായി പുതുക്കം പ്രാപിച്ച ഒരാളാണ്, ഒരു ശരിയായ രൂപാന്തരം പ്രാപിച്ചയാളാണ്. ഇപ്പൊ നമ്മെ കാണുന്ന ആളുകൾ ശരിയായി നാം രൂപാന്തരം പ്രാപിച്ചിട്ടുണ്ടോ എന്നറിയുമ്പോഴാണ് നാം ആത്മീയനാണോ അതോ ജഡീയരാണോ അതോ പ്രാകൃതരാണോ എന്നുള്ളത് ആളുകൾ തിരിച്ച് അറിയുവാൻ ഇടയായിത്തീരുന്നു.
പഴയ പുതിയ നിയമത്തിൽ ഒരുപാട് വാക്യങ്ങൾ അതിലേക്ക് നമുക്ക് സഹായകമായിട്ടുണ്ട്. അതെല്ലാം വായിച്ചു കേൾപ്പിക്കാൻ ഇപ്പോഴും സാധിക്കുന്നില്ലോ. ഇവിടെ നമ്മൾ സഖായിയെ കുറിച്ച് വായിക്കുമ്പോൾ നമ്മൾ കർത്താവ് സഖായിയോട് പറയുന്ന വാക്ക് നമ്മൾ വായിക്കുന്നുണ്ട്. ഇന്ന് മുതൽ ഈ വീടിന് രക്ഷ വന്നിരിക്കുന്നു. ഇന്ന് മുതൽ ഈ വീടിന് രക്ഷ വന്നിരിക്കുന്നു. കർത്താവായ യേശു സഖായിയുടെ വീട്ടിലേക്ക് കയറി ചെന്നു. കർത്താവായ യേശു സഖായിയുടെ വീട്ടിലേക്ക് കടന്നു കയറി ചെന്നു. റോമാക്കാർക്ക് വേണ്ടി യഹൂദന്മാരുടെ ചുങ്കം പിരിക്കുന്ന ഈ ഉറുക്കപ്പെട്ട മനുഷ്യന്റെ മലിനമായ ജീവിതത്തിലേക്ക് നസ്രയനായ യേശു രക്ഷിതാവായി വീണ്ടും ജനിച്ചു. ആ മനുഷ്യൻ ഒരു പുതുസൃഷ്ടിയായി. അവന്റെ ജീവിതത്തിനുണ്ടായ അത്ഭുതാവഹമാകുന്ന രൂപാന്തരം പരിശുദ്ധാത്മാവ് അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കാട്ടത്തിൽ നിന്ന് യേശുവിനെ കണ്ട് സഖായി താഴേക്ക് ഇറങ്ങുമ്പോൾ പറയുന്ന, കർത്താവേ, ഞാൻ എന്റെ വസ്തുവകൾ പാതി ദരിദ്രർക്ക് കൊടുക്കുന്നു, വല്ലതും ചതിവായി വാങ്ങിയിട്ടുണ്ടെങ്കിൽ നാലു മടങ്ങായി മടങ്ങി കൊടുക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് യഥാർത്ഥമാകുന്ന അനുതാപം, യഥാർത്ഥമായ മാനസാന്തരം, യഥാർത്ഥമായ രൂപാന്തരവുമായിട്ടാണ് സഖായി ഈ കാട്ടത്തിൽ നിന്ന് താഴേക്ക് ഇറങ്ങുന്നത്. ഞാൻ ഇന്ന് പകൽക്കാലം ഓർപ്പിക്കട്ടെ, എന്റെ പ്രിയപ്പെട്ടവരെ, നാം എല്ലാവരും രക്ഷിക്കപ്പെട്ട ദൈവമക്കളാണ്. ഇന്നെ കേൾക്കുന്ന എല്ലാ ആളുകളും രക്ഷിക്കപ്പെട്ട ദൈവമക്കളാണ്. എന്നാൽ ഞാൻ ചോദിക്കുകയാണ്, നാം രക്ഷിക്കപ്പെട്ടവരാണ്, ബട്ട് ആം ഐ എ ട്രൂലി എ സ്പിരിച്വൽ മാൻ? ഞാൻ വാസ്തവത്തിൽ ഒരു ആത്മീയനായ മനുഷ്യനാണ്. യഥാർത്ഥമായ ഒരു രൂപാന്തരം എന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടോ? ഇത് മറ്റുള്ള ആളുകളോട് പറയുക എന്നുള്ളതിനേക്കാൾ ഞാൻ എന്നോട് തന്നെ ചോദിക്കുകയാണ്, ആം ഐ ട്രൂലി എ സ്പിരിച്വൽ മാൻ? ഞാൻ വാസ്തവത്തിൽ ഒരു ആത്മീയനായ മനുഷ്യനാണ്. കർത്താവിന് എന്നെ സർട്ടിഫൈ ചെയ്യാൻ പറ്റുമോ? ഞാൻ ആത്മീയനാണ്, പുതുസൃഷ്ടിയാണ്. പൗലോസ് പറയുകയാണ്, ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതുസൃഷ്ടിയാകുന്നു, പഴയത് കഴിഞ്ഞുപോയി, ഇതാ സകലവും പുതുതായി തീർന്നിരിക്കുന്നു. അപ്പോൾ ആദ്യത്തെ ലക്ഷണം, ആത്മീയന്റെ ആദ്യത്തെ ലക്ഷണം എന്ന് പറയുന്നത്, ആത്മീയൻ സമ്പൂർണമായി മാറ്റപ്പെട്ടവരാണ്, ഒരു പുതുസൃഷ്ടിയായി തീർന്ന വ്യക്തിയാണ് എന്നാണ് അപ്പോസ്തലൻ പറയുന്നത്. അതുകൊണ്ട് പറയുകയാണ്, പരിച്ഛേദനയല്ല, അഗ്രജന്മമല്ല, പിന്നെ ക്രിസ്തുയേശുവിൽ പുതുസൃഷ്ടി അത്രേ കാര്യം. ഏറ്റവും അതിപ്രധാനമായ വിഷയം അത് തന്നെയാണ്. വളരെ വേഗത്തിൽ ഞാൻ കടന്നു പോകാം. അതിന്റെ ആറാം അധ്യായത്തിന്റെ 14 വാക്യം, ഗലാത്യ ലേഖനം 6 അധ്യായത്തിന്റെ 14 വാക്യം. 14 വാക്യത്തിൽ അപ്പോസ്തലൻ പറയുന്ന ഇങ്ങനെയാണ്, അവിടെ വളരെ വ്യക്തതയോടെ നമ്മൾ വായിക്കുന്ന ഈ വാക്യാംശത്തിൽ അപ്പോസ്തലൻ പറയുകയാണ്, എന്താ ഞാൻ പറയുന്ന നോക്ക്, എനിക്കോ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ ക്രൂശിലല്ലാതെ പ്രശംസിക്കുവാൻ ഇടവരരുത്. എനിക്കോ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ ക്രൂശിലല്ലാതെ പ്രശംസിക്കാൻ ഇടവരരുത്. ആത്മീകന്റെ രണ്ടാമത്തെ ലക്ഷണം ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആത്മീകൻ കർത്താവായ യേശു ക്രിസ്തുവിലും അവന്റെ ക്രൂശിലും മാത്രം പ്രശംസിക്കുന്നയാളാണ്. നമ്മളൊക്കെ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ ഒരുപാട് മണ്ഡലങ്ങൾ നമ്മുടെ പ്രശംസാ വിഷയങ്ങൾ പോകാറുണ്ട്. ഇപ്പോൾ അപ്പോസ്തലനായ പൗലോസിനെ കുറിച്ച് പറയുമ്പോൾ, ആർക്കാരും പ്രശംസിക്കാൻ വകയുണ്ട് എന്ന് പറയുന്ന പക്ഷം ഞാനും പ്രശംസിക്കും എന്ന് പറഞ്ഞുകൊണ്ട്, നിങ്ങള് എബ്രായരോ, ഞാനും എബ്രായൻ, നിങ്ങൾ അബ്രഹാമിന്റെ സന്തതിയോ, ഞാനും അബ്രഹാമിന്റെ സന്തതി, പിന്നെ ഇസ്രായേൽ ഗോത്രക്കാൻ, ഇസ്രായേൽ ജാതിക്കാൻ, ബെന്യാമീൻ ഗോത്രക്കാൻ, പരീശന്മാർന്ന് ജനിച്ച പരീശൻ, എട്ടാം നാൾ പരിശോധനയേറ്റവൻ, ന്യായ പ്രമാണം സംബന്ധിച്ച് ശുഷ്കാന്തിയുള്ളവൻ, അതായത് ഗമാലിയേലിന്റെ പാദപീഠത്തിൽ നിന്ന് പഠിച്ചവൻ, ഇങ്ങനെയെല്ലാം അദ്ദേഹത്തെ കൊണ്ട് പറയിപ്പിച്ചത് കൊണ്ട് പോലും പറഞ്ഞുകൊണ്ട്, എങ്കിലും പറയുകയാണ്, എങ്കിലും എനിക്ക് ലാഭമായിരുന്നു ഒക്കെയും കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള ആ ദർശന നിമിത്തം, അതായത് കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള പരിജ്ഞാനത്തിന്റെ ശ്രേഷ്ഠ നിമിത്തം എല്ലാം ഞാൻ ചപ്പെന്നും ചവറെന്നും എണ്ണുന്നു, ഇപ്പോഴും അങ്ങനെ എണ്ണുന്നു എന്നാണ് അദ്ദേഹം ഫിലിപ്പിയ ലേഖനം 3 അധ്യായം പറയുന്നത്. പൗലോസോട് പറയുകയാണ്, ആത്മീയന്റെ രണ്ടാമത്തെ ലക്ഷണം എന്താണ്? അദ്ദേഹം പറയുന്നു, ആത്മീയൻ കർത്താവായ യേശുവിലും അവന്റെ ക്രൂശിലും മാത്രം പ്രശംസിക്കുന്നവനാ. കൊരിന്തിയരെ കുറിച്ച് നമുക്കറിയാമല്ലോ. കൊരിന്തിയർ എന്ന് പറയുന്നത് അന്നത്തെ കാലത്തെ ഏറ്റവും വികസിതമായിരിക്കുന്ന ഒരു പ്രാചീന പട്ടണമാണ്. ഇന്നത്തെ ഈ ഫ്രാൻസിലെ പാരീസ്, ഇന്ത്യയിലെ ബോംബെ, കൽക്കട്ട നഗരങ്ങൾ, അമേരിക്കയിലെ ന്യൂയോർക്ക്, പിന്നെ അതുപോലെ തന്നെ ലോകത്തിലെ വികസിത രാജ്യങ്ങളിലെ ഏറ്റവും വികസിതമായിരിക്കുന്ന പട്ടണങ്ങളെ പോലെ വിലയിരുത്തപ്പെടാൻ കഴിയുന്ന പ്രാചീന ലോകത്തെ ഏറ്റവും വിശാലമായ, വികസിതമായ, സാംസ്കാര സമ്പന്നമായിരിക്കുന്ന, സകല വസ്തുവകളും സുലഭമായി ലഭ്യമായിരുന്ന ഒരു പഠനമാണ് കൊരിന്ത് എന്ന് പറയുന്നത്. എഫ് ബ്രൂസ് എന്ന് പറയുന്ന ദൈവദാസ അദ്ദേഹത്തിന്റെ കൊരിന്തിലേഖനത്തിന്റെ വ്യാഖ്യാനം ഇങ്ങനെയാണ് പറയുന്നത്, അപ്പരേ അമ്മയും ഒഴിയെ എല്ലാ കൊമോഡിറ്റിയും സുലഭമായി ലഭിച്ചിരുന്ന ഒരു വേൾഡ് മാർക്കറ്റായിരുന്നു കൊരിന്ത് പട്ടണം എന്ന്. അത്രമാത്രം പ്രശസ്തമാകുന്ന ആ പട്ടണത്തിൽ പ്രശംസിക്കാൻ കഴിയുന്ന ധാരാളം ആളുകൾ, പല വിഷയങ്ങൾ ഉണ്ടായിരുന്ന പട്ടണത്തിൽ അപ്പോസ്തലനായ പൗലോസ് ചെന്ന് പറയുകയാണ്, എനിക്കോ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ ക്രൂശല്ലാതെ
പ്രശംസിക്കുവാൻ യാതൊന്നുമില്ല. അതായത് യഹൂദന്മാർക്കിടച്ചി ഇപ്പനെ ജാതികൾക്ക് ഭോഷത്വമായ യേശു ക്രിസ്തുവിന്റെ ക്രൂശിലെ തന്നെ എന്ന് പറഞ്ഞുകൊണ്ട് കർത്താവായ യേശു ക്രിസ്തുവിൽ തന്നെ പ്രശംസിക്കുന്ന പൗലോസിനെയാണ് നമുക്ക് കൊരിന്തിൽ കാണാൻ കഴിയും. 32 വർഷക്കാലത്തെ പരിമിതമായ ജീവിതത്തിനകത്ത് ജീവിതത്തിന്റെ ആരംഭം മുതൽ അതിന്റെ പരിസമാപ്തി വരെയുള്ള എല്ലാ ജീവിത ഗണികകളിലും കർത്താവായ യേശു അവന്റെ ക്രൂശ് ഇതല്ലാതെ ഒരു സെക്കൻഡറി തോട്ടില്ലാതെ ജീവിച്ച അനുഗ്രഹീതനായ ഒരു മനുഷ്യനാണ് അപ്പോസ്തലനായ പൗലോസ്. താൻ പറയുകയാണ് ആത്മീയന്റെ രണ്ടാമത്തെ ലക്ഷണം ഏത് എന്ന് നിങ്ങൾ ചോദിച്ചാൽ ഞാൻ പറയും എന്താണ്, ആത്മീയൻ കർത്താവായ യേശുവിലും അവന്റെ ക്രൂശിലും മാത്രം പ്രശംസിക്കുന്നവരാണ്. കൊരിന്ത്യരോട് പൗലോസ് പറഞ്ഞു, അല്ലയോ കൊരിന്ത്യരേ, ഞാൻ നിങ്ങളുടെ ഇടയിൽ വന്നാൽ ക്രൂശിക്കപ്പെട്ടവരായ യേശുവിനെ ഒഴികെ മറ്റ് യാതൊന്നും അറിയാത്തവരായിരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. നമ്മുടെ ആത്മീയ ജീവിതയാത്രയിൽ നാം ആത്മീയരാകുന്നു എങ്കിൽ നാം ഒരിക്കലും നമ്മുടെ കെട്ടിടങ്ങളെ കുറിച്ച്, നമ്മുടെ വസ്തുവകളെ കുറിച്ച്, നമ്മുടെ സമ്പാദ്യങ്ങളെ കുറിച്ച്, നമ്മുടെ ബാങ്ക് ബാലൻസിനെ കുറിച്ച്, നമ്മുടെ LIC ലൈഫ് ഇൻഷുറൻസിനെ കുറിച്ച്, ഷെയറിലെ നമുക്കുള്ള മാർക്കറ്റിങ്ങിനെ സംബന്ധിച്ച്, വില കൂടിയ കാറുകളെ കുറിച്ച്, സൗന്ദര്യത്തെ കുറിച്ച്, ആരോഗ്യത്തെ കുറിച്ച്, മക്കളുടെ വിദ്യാഭ്യാസത്തെ കുറിച്ച്, അവരുടെ സമൂഹത്തിലുള്ള അക്സെപ്റ്റൻസ് കുറിച്ച്, ഇതിനെ കുറിച്ച് ഒന്നും നമ്മൾ പ്രശംസിക്കുകയില്ല. അതെല്ലാം ദൈവത്തിന്റെ ദാനമാണ്. ഒരാത്മീയന്റെയും യേശു ക്രിസ്തുവിലും അവന്റെ ക്രൂശിലും മാത്രം പ്രശംസിക്കുന്നവനായിരിക്കും. ഇവിടെ അപ്പോസ്തലൻ പറയുകയാണ്, ഹേഗിയോ, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ ക്രൂശിലല്ലാതെ പ്രശംസിക്കാൻ ഇടവരരുത്. വേറെ ഭാഗത്തേയും പറഞ്ഞു, അവനാൽ ഞാൻ ലോകത്തിനും ലോകമെനിക്കായും ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു. അതായത് എന്റെ ജീവിതത്തിന്റെ സർവസ്വത്തെയും യേശുവോടുകൂടെ ക്രൂശിച്ച, എന്റെ ജീവിതത്തിന്റെ എല്ലാ മ്ലേച്ഛതകളെയും എന്നേക്കുമായി മറന്നു കളഞ്ഞ, എന്റെ പാപകന്മേഷങ്ങളെ മുഴുവനായി എന്നോട് ക്ഷമിച്ച, എന്റെ ജീവിതത്തിന്റെ എല്ലാ അസ്വസ്ഥതകളെയും സമ്പൂർണമായി മാറ്റിക്കളഞ്ഞ, എനിക്ക് ജീവിതത്തിന് ശാന്തിയും സമാധാനവും തന്ന, എന്നെ ദൈവത്തോട് നിരപ്പിച്ച, ശത്രുത്വം എന്നിൽ നിന്ന് ഇല്ലാതെയാക്കിയ, പിന്നെ എന്നെ ക്രിസ്തുയേശുവിൽ പുതുമനുഷ്യനാക്കി തീർത്ത, എന്റെ ജീവിതത്തിന് ആശയും അർത്ഥവും അർത്ഥസമ്പുഷ്ടിയും തന്ന ഈ കർത്താവായ യേശുവിലും അവന്റെ ക്രൂശും അല്ലാതെ എനിക്ക് ഒരു പ്രശംസയില്ല. പ്രിയപ്പെട്ടവരെ, ഇന്ന് രാവിലെ ചോദിക്കട്ടെ, നമുക്ക് എന്ത് പ്രശംസയാ വേറെ ഉള്ളത്? അല്ലെ, ഏതിലാണ് നമുക്ക് സ്ഥായിയായി പ്രശംസിക്കാൻ ആകുക? നമ്മുടെ നേട്ടങ്ങൾ അത് നമ്മെ പിന്തുടരുമോ? നമ്മുടെ സാമ്പത്തികമായിരിക്കുന്ന അച്ചീവ്മെന്റ്സുകൾ അത് നമ്മെ പിന്തുടരുമോ? നമുക്കുള്ള ആരോഗ്യവും സൗന്ദര്യവും അത് സദാകാലവും നമ്മളോട് നിൽക്കുമോ? നമ്മുടെ ജീവിതത്തിലെ മറ്റ് ബന്ധങ്ങൾ, മാനുഷികമായ ബന്ധങ്ങൾ, സ്ഥാനമാനങ്ങൾ, പദവികൾ, ഇത് നമ്മെ പിന്തുടരുമോ? ഇല്ലേ, ഇല്ല. വിശുദ്ധ വേദോസം പറയുന്നു, അവയൊന്നും നമ്മെ പിന്തുടരുകയില്ല. എന്നാൽ പൗലോസ് പറയുകയാണ്, എന്റെ ജീവിതത്തിന്റെ ആത്യന്തികമായ പ്രശംസ, എന്റെ ജീവിതത്തിന്റെ ആവേശം, എന്റെ ജീവിതത്തിന്റെ ആകെ തുക, എന്റെ ജീവിതത്തിന്റെ ആകെയുള്ള കാഴ്ചപ്പാട്, എന്റെ ആകെ ദർശനം എന്ന് പറയുന്ന രണ്ടേ രണ്ട് വിഷയങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യുകയാണ്. എവിടെയാണ്? യേശു ക്രിസ്തുവിലും അവന്റെ ക്രൂശിലും. പ്രിയപ്പെട്ടവരെ, ഇന്ന് രാവിലെ ഞാൻ ഓർപ്പിക്കുന്നു, നാം യഥാർത്ഥ ആത്മീയരാകുന്നുവെങ്കിൽ നാം ദൈവസന്നിധിയിൽ ദൈവത്തിന്റെ അളവുകൾ കൊണ്ട് കർത്താവ് നമ്മുടെ ആത്മീയത്തെ അളക്കുമ്പോൾ ആത്മീയം പ്രസംഗിക്കുന്നവരെയല്ല, ആത്മീയം അഭിനയിക്കുന്നവരെയല്ല, ആത്മീയത്തിന്റെ ക്ലാസ് എടുക്കുന്നവരെയല്ല, ആത്മീയത്തെ കുറിച്ച് സിംബോസി അവതരിപ്പിക്കുന്നവരെയല്ല, ആത്മീയരെ കുറിച്ച് കർത്താവ് പറയുകയാണ്, അവർ യേശു ക്രിസ്തുവിലും അവന്റെ ക്രൂശിലും മാത്രം പ്രശംസിക്കുന്നവരാണ്. ഞാൻ അടുത്ത ഭാഗത്തേക്ക് കടക്കാം. അതിന്റെ 5:25 ഗലാത്തിലേഖനം 5:25 5:25 ഇങ്ങനെ പറയുന്നത്, ആത്മാവിനാൽ നാം ജീവിക്കുന്നു എങ്കിൽ ആത്മാവിനെ അനുസരിച്ച് നടക്കുകയും ചെയ്യുക. അപ്പോസ്തലനായ പൗലോസ് ഈ ഗലാത്തിയോട് പറയുകയാണ്, അല്ലയോ ഗലാത്തിയെ, നിങ്ങൾ ദൈവത്തിന്റെ ആത്മാവിനെ അനുസരിച്ചാണ് നിങ്ങൾ നടക്കുന്നെങ്കിൽ എന്ത് ചെയ്യുക, നടക്കുന്നെങ്കിൽ ആത്മാവിനാലാണ് നിങ്ങൾ ജീവിക്കുന്നതെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ദൈവത്തിന്റെ ആത്മാവിനെ അനുസരിച്ച് നടക്കുകയും ചെയ്യുക. ആത്മാവിന്റെ ആത്മീകന്റെ മൂന്നാമത്തെ ഗുണലക്ഷണം പറയുകയാണ്, എന്താണ്, ആത്മീകൻ ദൈവത്തിന്റെ ആത്മാവിനെ അനുസരിച്ച് ജീവിക്കുന്ന വ്യക്തിയാണ്. ആത്മീകൻ ദൈവത്തിന്റെ ആത്മാവിനെ അനുസരിച്ച് ജീവിക്കുന്ന വ്യക്തിയാണ്. നാം എല്ലാം ജീവിക്കുന്ന പാപത്തിന്റെ ശക്തിയുള്ള ഈ ജഡശരീരത്തിലാണ്. റോമാലേഖനം 7:6 കർത്താവായ യേശു ക്രിസ്തുവിനോട് കൂടെ അവന്റെ മരണം അടക്കം പുനരുത്ഥാനം ഈ മൂന്ന് യാഥാർത്ഥ്യങ്ങൾ ഏകീഭവിച്ചവനെങ്കിലും, 7:7 വരുമ്പോൾ, നന്മ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിലും ഇച്ഛിക്കാത്ത തിന്മ പ്രവർത്തിച്ചു പോകുന്ന, പാപം നിവസിക്കുന്ന, പാപത്തിന്റെ ടെൻഡൻസിയുള്ള, പാപത്തിന്റെ പ്രേരക ശക്തിയുള്ള, പാപത്തിലേക്ക് നമ്മെ ആനയിക്കുന്ന, പാപത്തിന്റെ വൈകാരികമായ പിടിമുടക്കമുള്ള ഒരു ജഡശരീരത്തിൽ വസിക്കുന്ന ഒരു ക്രിസ്തുഭക്തനെ കൊണ്ട് നിർത്തിയിട്ട് പറയുകയാണ്, അയ്യോ, ഞാൻ അരിഷ്ട മനുഷ്യൻ, ഈ മരണത്തിന് അധീനമായ ശരീരത്തിന് എന്നെ ആർ വിടുവിക്കും? പൗലോസ് എന്നെ കുറിച്ച് പറയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ഒരാത്മീയന്റെ ആത്മീയ ജീവിതം എന്തായിരിക്കണമെന്ന് സ്വയം തന്റെ ജീവിതത്തിൽ പരിവേഷണം ചെയ്തപ്പോൾ ദൈവം തന്റെ അളവുകോൽ കൊണ്ട് നമ്മുടെ ആത്മീയത്വത്തെ അളക്കുമ്പോൾ ദൈവം ആഗ്രഹിക്കുന്ന ആ മാനദണ്ഡത്തോളം എത്തിച്ചേരാൻ കഴിഞ്ഞില്ലല്ലോ എന്നോർത്ത് തന്നെ താൻ വിലപിക്കുന്ന ഭക്തനായ മനുഷ്യൻ പറയുകയാണ്, അയ്യോ ഞാൻ അരിഷ്ട മനുഷ്യൻ, ഈ മരണത്തിന് അധീനമായ ശരീരത്തിന് എന്നെ ആർ വിടുവിക്കും. എന്നിട്ട് അതിന്റെ 24-ാം വാക്യത്തിൽ ആ നിലവിളി ഉച്ചത്തിൽ നിലവിളിച്ച ശേഷം പൗലോസ് പറയുകയാണ്, കർത്താവായ യേശു നിമിത്തം ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ ഈ ബലഹീനതയുള്ള ശരീരത്തിൽ, എന്റെ ഈ പാപമുള്ള ശരീരത്തിൽ, ഈ താഴ്ചയുള്ള ശരീരത്തിൽ, പാപത്തിന്റെ വൈകാരിക പിരിമുറുക്കമുള്ള ഈ ശരീരത്തിൽ എനിക്ക് ജയാളിയായി ജീവിക്കുവാൻ എന്നെ സഹായിക്കുന്ന യേശു ക്രിസ്തുവും അവന്റെ ക്രൂശുമാണ് എന്ന് കണ്ടെത്തിയിട്ട് അപ്പോസ്തലൻ പറയുകയാണ്, അങ്ങനെയാണെങ്കിൽ എനിക്ക് ജീവിക്കാൻ സഹായിക്കുന്നത് എന്റെ കർത്താവായ യേശുവാണ്. യേശു എങ്ങനെയാണ് നമ്മെ സഹായിക്കുന്നത്? അതാ അപ്പോസ്തലൻ പറയുന്നത്, നാം ആത്മാവിനാൽ ജീവിക്കുന്നു എങ്കിൽ ആത്മാവിനെ അനുസരിച്ച് നടക്കുകയും ചെയ്യുക. ഒരാത്മീയന്റെ മൂന്നാമത് ലക്ഷണം, അവൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ സമ്പൂർണമായി അനുസരിച്ച് ആത്മാവിന് വിധേയപ്പെട്ട് ജീവിക്കുന്ന ക്രിസ്തീയ വിശ്വാസിയായി. നമ്മുടെ ജീവിതത്തില് രണ്ട് നിലയുള്ള വികാരങ്ങളുടെ തള്ളലുകളാ നമുക്കുള്ളത്. ഒന്ന് ജഡത്തിന്റെ വികാരങ്ങളുടെ തള്ളലുകൾ, മറ്റേത് ഈ ആത്മാവിന്റെ വികാരങ്ങളുടെ തള്ളലുകൾ. ഇത് രണ്ടും ഒന്നിച്ച് സമ്മേളിച്ചൊരു സംഘടന വേദിയായി ജീവിക്കുന്ന ജീവിതമാണ് ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത്. ഇതിന്റെ മധ്യത്തിൽ പ്രലോഭനങ്ങൾ ഒരുപക്ഷെ ധാരാളം ഉണ്ടാകാം, പരീക്ഷകൾ ധാരാളം ഉണ്ടാകാം, ദൈവ ഇഷ്ടത്തിന് വിധേയപ്പെടാത്ത ഒരുപാട് ആലോചനകൾ, ചിന്തകൾ നമ്മുടെ മസ്തിഷ്കത്തെ മന്നം ചെയ്തു എന്ന് വരാം. അതിന്റെ എല്ലാം മധ്യത്തിൽ അപ്പോസ്തലൻ പറയുക, നാം ആത്മീയരാണെങ്കിൽ എന്ത് ചെയ്യും? നിശ്ചയമായും നാം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ അനുസരിച്ച് ആത്മാവിന്റെ പ്രബോധനം കേട്ട് ആത്മാവ് കാണിച്ചിരുന്ന വഴികളെ നാം കണ്ടുകൊണ്ട് വഴിയിലാകുന്നു, ഇതിലേ നടന്നുകൊള്ളുക എന്നുള്ള ദൈവശബ്ദം കേട്ട് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ നിശ്ചയമായി ചോദ്യം കൂടാതെ നാം അനുസരിച്ച് നടക്കും എന്നാണ് അപ്പോസ്തലൻ പറയുന്നത്. ഇവരെ ജീവാനിക്ക് നിർവാഹകരല്ലോ. അപ്പോസ്തലനായ പൗലോസ് റോമനക്കെഴുതിയ ലേഖനം 12-ാം അധ്യായത്തിലെ ആദ്യത്തെ 3 വാക്യങ്ങൾ പറയുകയാണ്, സഹോദരന്മാരെ, ഞാൻ ദൈവത്തിന്റെ മനസ്സലി ഓർപ്പിച്ച് നിങ്ങളെ പ്രബോധിപ്പിക്കുന്നത് നിങ്ങൾ ബുദ്ധിയുടെ ആരാധനയായി നിങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദമുള്ള യാഗമായി സമർപ്പിപ്പീൻ. 2-ാം വാക്യത്തിൽ പറയുകയാണ്, ഈ ലോകത്തിന് അനുരൂപമാകാതെ നന്മയും പൂർണ്ണതയും ദൈവപ്രസാദമുള്ള ദൈവഹിതം ഇന്നത് എന്ന് തിരിച്ചറിയണമെന്ന് നിങ്ങളുടെ മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുവീൻ. പലപ്പോഴും നാം പറയുന്നത് ഇതിനെ ഡെഡിക്കേഷൻ എന്നാണ്, അല്ലെങ്കിൽ സമർപ്പണം എന്നാണ്. എന്താണ് ഈ ഡെഡിക്കേഷൻ? ഡെഡിക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തെ യേശു ക്രിസ്തുവിന്റെ സ്വഭാവത്തിന് അനുരൂപമായി രൂപാന്തരപ്പെടുത്തേണ്ടതിന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ പരിശുദ്ധാത്മാവിന്റെ ആലോചനയ്ക്ക് നമ്മെ തന്നെ സമ്പൂർണമായി വിധേയപ്പെടുത്തി കൊടുക്കുന്ന അനുസരിക്കുന്ന ആത്മീയ പ്രകടനത്തെയാണ് ഡെഡിക്കേഷൻ എന്ന് പറയുന്നത്. ഡെഡിക്കേഷൻ നിർവചനപ്പെടുത്തിയിട്ട് കാര്യമില്ല, ഡെഡിക്കേഷൻ എന്താണെന്ന് മനസ്സിലാക്കണം. ഡെഡിക്കേഷനായി നാം സമർപ്പിക്കണം, കർത്താവിന്റെ സന്നിധി സമർപ്പിക്കണം. കർത്താവിന് ഇഷ്ടമുള്ള നിലയിൽ, പിതാവിന് പ്രസാദകരമായ നിലയിൽ നമ്മുടെ ആത്മീയ ജീവിതം ആയിത്തീരേണ്ടതിന് പരിശുദ്ധാത്മാവായ ദൈവം നമ്മെ ഒരുക്കുവാൻ, നമ്മെ കൈകാര്യം ചെയ്യുവാൻ ആഗ്രഹിക്കുമ്പോൾ പരിശുദ്ധാത്മാവിന്റെ ആലോചനയ്ക്ക് ചോദ്യം കൂടാതെ തന്നെ താൻ പ്രതിഷ്ഠിച്ചേൽപ്പിക്കുന്ന ജീവിതാനുഭവത്തെയാണ് ഇവിടെ ഡെഡിക്കേഷൻ എന്ന് പറയുന്നത്. അതാ സമർപ്പിപ്പീൻ എന്നുള്ള പ്രബോധനത്തിലൂടെ എനിക്ക് നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ഒരിക്കലെ ഒരു പള്ളിയിലെ വികാരിയായ മനുഷ്യൻ, അദ്ദേഹം അല്പം കൺസർവേറ്റീവ് ആയിട്ടുള്ള ആളുകളോട് കൺസർവേറ്റീവും ലിബറൽ ആയിട്ടുള്ള ആളുകളോട് ലിബറലായി ഏർപ്പെടുന്ന ഒരു പുരോഹിതനായിരുന്നു. അദ്ദേഹത്തിന്റെ അടുക്കൽ പള്ളിയിലെ അദ്ദേഹത്തിന്റെ ഇടവകയിലെ രണ്ട് അവിശ്വാസികളായ ആളുകൾ ഒരു പ്രശ്നം പരിഹരിക്കാനായിട്ട് വന്നു. അവർ നമ്മളുടെ പ്രശ്നമാണ്, ആ പ്രശ്നം പരിഹരിക്കാൻ വന്നു കഴിഞ്ഞപ്പോൾ അല്പം ചൂടുള്ള, അല്പം മുൻകോപമുള്ള, അല്പം ധിക്കാരിയായ ഒരാൾ ആദ്യം വന്നു. വളരെ കൺസർവേറ്റീവ് ആണ്. അദ്ദേഹത്തിന്റെ നിലപാടുകളെയല്ലേ ഈ പുരോഹിതൻ കേട്ടു. കേട്ട ശേഷം സോക്കെ എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ മാറ്റി നിർത്തി. അടുത്തയാൾ വന്നു അദ്ദേഹത്തിന്റെ സങ്കടം ബോധിപ്പിച്ചു. അദ്ദേഹം വളരെ ലിബറലാണ്, അല്പം അയഞ്ഞ സമീപനമുള്ള ആളാണ്. അദ്ദേഹത്തിന്റെ പ്രശ്നങ്ങൾ ഈ പുരോഹിതൻ കേട്ടു. അദ്ദേഹത്തെയും കേട്ട ശേഷം രണ്ടുപേരുടെയും പ്രശ്നങ്ങൾ കേട്ടു. കൺസർവേറ്റീവായ ചിന്താഗതി ഉള്ളതിനോട് കൺസർവേറ്റീവായും ലിബറലായ ചിന്താഗതി ഉള്ളതിനോട് ലിബറലായും അച്ഛൻ മറുപടി പറഞ്ഞ ശേഷം അവർ ഇങ്ങോട്ട് ഇറങ്ങാൻ നേരത്ത് രണ്ടുപേരും തൃപ്തരായില്ല എന്ന് പറഞ്ഞ രണ്ടുപേരുടെയും പ്രശ്നം പരിഹരിച്ചില്ല. മസ്കിയാമിയോട് തിരിഞ്ഞു ചോദിച്ചു, ഈ അച്ഛന് പാഴ്സനേജിൽ എങ്ങനാ, ആളെങ്ങനെയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ മസ്കിയാമി പറഞ്ഞു, അച്ഛന് ഒരു വീട്ടിനകത്ത് ഒരു കുട്ടിയായ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വീടിനകത്ത് പറഞ്ഞ നിലയിലല്ല കാര്യങ്ങള്, ഒരു കുട്ടിയായ ആള്. അപ്പൊ ഉള്ള കാര്യം ഉള്ളതുപോലെ അല്ലേ മസ്കിയാമിക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. പ്രിയപ്പെട്ടവരെ, ഞാന് നിങ്ങൾ മനസ്സിലാക്കണം,
കൺസർവേറ്റീവ് ആയിട്ടുള്ള ആളുകളോട് കൺസർവേറ്റീവ് ആയും ലിബറൽ ആയുള്ള ആളുകളോട് ലിബറൽ ആയും നിൽക്കുന്ന ആത്മീയ സമീപനം അവൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ ആലോചന ഇങ്ങനെ തന്നെയാണെന്ന് എത്രയും സ്പഷ്ടമായി പറയുകയും ആ നിലപാട് സ്വീകരിക്കുകയും തെറ്റ് തെറ്റാണെന്ന് പറയുകയും ശരി ശരിയാണെന്ന് പറയുകയും നീതി നീതിയാണെന്ന് പറയുകയും അനീതി അനീതിയാണെന്ന് പറയുകയും അനീതിയുടെ പക്ഷം ചേരാതിരിക്കുകയും നീതിക്ക് വേണ്ടി ചങ്കു പലർന്നും ശബ്ദമുയർത്തി സംസാരിക്കുകയും ചെയ്യുന്നവനായിരിക്കും അവനെയാണ് ആത്മീയൻ എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ആളുകളെയൊക്കെ ഇപ്പൊ വളരെ അപൂർവമായിട്ട് നമുക്ക് കിട്ടാറുള്ളൂ. പല കാര്യങ്ങളും ഞാൻ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ സംസാരിക്കുമ്പോൾ ചെല്ലു ചോദിക്കും, സഹോദര അല്പം കൂടെയൊക്കെ ഒരു മയത്തിൽ പോരെ എന്ന് ചോദിക്കുന്നറിയാവോ, നിന്ന് പോകണ്ടേ എന്നാ ചോദിക്കുന്നതിന്റെ അർത്ഥം. കാര്യം ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ നിന്ന് പോകാൻ ഒക്കെയല്ല എന്നാ പറയുന്നത്, അവിടെ നിന്ന് പോകണ്ടേ, അല്പം കൂടെ മയമൊക്കെ വേണ്ടേ എന്ന് പറയുമ്പോൾ. പക്ഷെ എന്താ ദൈവം എന്ന് പറയുന്നത്, ജനം കേട്ടാലും ഇല്ലെങ്കിലും കാഹളതാദം പോലെ നിന്റെ ശബ്ദമുയർത്തി യഹൂദാഗ്രഹത്തിന് അവരുടെ പാപങ്ങളെയും യാക്കോബ് ഗ്രഹത്തിന് അവരുടെ അതിക്രമങ്ങളെയും ഓർമ്മപ്പെടുത്തുക എന്നാണ് പ്രവാചകൻ പറഞ്ഞിട്ടുള്ളത്. ഇവിടെ ഞാൻ ഓർപ്പിക്കട്ടെ, പലപ്പോഴും ഞാനും നിങ്ങളും ദൈവത്തിന്റെ ആത്മാവിനെ സമ്പൂർണമായി അനുസരിക്കുക എന്ന് പറയുന്ന വിഷയത്തിൽ പരാജയപ്പെടുന്ന വിശ്വാസികളാണ്. ഒരു വേഗത്തിന് ഞാൻ ഓടിച്ചു പോകാം. ഒരിക്കല് ഒരു ഞായറാഴ്ച ദിവസം രാവിലെ, ഇപ്പൊ കൊറോണ കാലഘട്ടമാണ്, നമുക്ക് ആർക്ക് അതിന്റെ ആവശ്യം ഹോളിലേക്ക് പോകേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ അതുകൊണ്ടാണല്ലോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ സംഘടിപ്പിക്കുന്നത്. ഒരു ഞായറാഴ്ചയുടെ രാവിലെ സമയം ഒരു വീട്ടിലെ ഒരു പയ്യന് അവന്റെ മമ്മിന്റെ അടുത്ത് എത്തി പല കാര്യങ്ങൾ അപ്പന്മാരെ സമ്മതിച്ചില്ലെങ്കിലും സമ്മതപത്രം വാങ്ങിക്കാൻ കുഞ്ഞുങ്ങളെ പലപ്പോഴും ആശ്രയിക്കുന്ന നമ്മുടെ എല്ലാം പിള്ളേരെ മമ്മിമാരുടെ അടുത്താണ്. കാര്യം മമ്മിമാരുടെ അടുത്ത് അല്പം ലിബറലായ സമീപനം ഉണ്ടായിരിക്കും. അതുകൊണ്ട് മമ്മിയുടെ അടുത്ത് ചെന്ന് പറഞ്ഞു, മമ്മി ഞാൻ ഈ മുറ്റത്ത് രാവിലെ പന്ത് കളിക്കാൻ പോകും. അപ്പം മമ്മി പറഞ്ഞു, മോനെ ഇന്ന് ഞായറാഴ്ചയാണ്, ഞായറാഴ്ച ആയതുകൊണ്ട് ഈ ഞായറാഴ്ചയുടെ രാവിലെ നീ ഈ മുറ്റത്ത് പന്ത് കളിച്ച വഴിയേ പോകുന്ന ആളുകൾക്ക് ചോദിക്കുന്നത് ഞായറാഴ്ചയല്ലേ, അത് ശരിയല്ല എന്ന് പറഞ്ഞു. അപ്പൊ അവൻ സമ്മതിച്ചില്ല, അവൻ വളരെ മമ്മിയെ നിർബന്ധിച്ചു, മമ്മി അടുക്കള ജോലി ചെയ്തോണ്ടിരിക്കുക, മമ്മി എന്നെ പന്ത് കളിക്കാൻ അനുവദിക്കൂ എന്ന് പറഞ്ഞ് മമ്മി അവനങ്ങ് ശല്യപ്പെടുത്തുകയാണ്. അപ്പൊ കുറെ കഴിഞ്ഞപ്പോ ഈ കുഞ്ഞിന്റെ ശല്യം സഹിക്കാൻ മമ്മി പറഞ്ഞു, ഞാൻ എന്റെ പൊന്നുപോന്റെ കാര്യം ചെയ്തു, പുറകിലത്തെ മുറ്റത്ത് പോയി പന്ത് കളിച്ചോളാൻ പറഞ്ഞു. അപ്പൊ ഈ പയ്യൻ തിരിഞ്ഞ മമ്മിയോട് ചോദ്യം ചോദിച്ചു, ആ ചോദ്യം ഇന്ന് രാവിലെ നമ്മോടൊക്കെ നമ്മുടെ പിള്ളേർ ചോദിക്കാൻ ഭാവിയെ സാധ്യതയുള്ള ചോദ്യമാണ്, അതുകൊണ്ട് ശ്രദ്ധിക്കണം. പുറകിലത്തെ മുറ്റത്തിന് ഞായറാഴ്ച ബാധകമല്ലേ എന്ന് ചോദിച്ചു, മനസ്സായോ? അപ്പൊ മുൻവശത്തെ മുറ്റത്ത് പന്ത് കളിച്ചാൽ വഴിയെ പോകുന്ന ആളുകൾ കാണും ഇത് ഞായറാഴ്ചയാണ്, ഞായറാഴ്ച ദൈവത്തെ ആരാധിക്കുന്ന ദിവസം രാവിലെ പന്ത് കളിക്കാൻ നീ പോകുന്നത് ശരിയല്ല എന്ന് ആളുകൾ വിലയിരുത്തും എന്ന് പറഞ്ഞ മമ്മി അവനെ ബുദ്ധി ഉപദേശിച്ചപ്പോൾ പുറകിലത്തെ മുറ്റത്ത് പന്ത് കളിക്കാൻ അനുവദിച്ച മമ്മിയോട് തിരിച്ച് മകൻ ചോദിച്ച ചോദ്യമാണ്, പുറകിലത്തെ മുറ്റത്തിന് ഞായറാഴ്ച ബാധകമല്ലേ എന്ന്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ മക്കൾ തിരിഞ്ഞു നിന്ന് നമ്മുടെ ആത്മീയ നിലപാടുകളെ സംബന്ധിച്ച് നമ്മോട് ചോദ്യം ചോദിക്കുന്ന നാളുകളാണ് ഈ കാലഘട്ടം എന്ന് പറയുന്നത്. അതിനൊരിക്കലും നമ്മൾ അവസരം ഉണ്ടാകരുത്. നമ്മുടെ ജീവിതത്തിന്റെ ആത്മീയ അനുഭവങ്ങൾ, ദൈവത്തിന്റെ ആത്മാവിനെ സമ്പൂർണമായി അനുസരിക്കാൻ കഴിയുന്ന മനോഭാവം എനിക്ക് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ അതിനെയാണ് ആത്മീയന്റെ ലക്ഷണം എന്ന് പറയുന്നത്. അതുകൊണ്ട് പുറകിലത്തെ മുൻവശത്തെ മുറ്റത്തിന് ബാധകമായതെല്ലാം പുറകിലത്തെ മുറ്റത്തിനും ബാധകമാണ്. അത് കിഴക്കേ മുറ്റത്തിനും പടിഞ്ഞാറേ മുറ്റത്തിനും ബാധകമാണ്, തെക്കേ മുറ്റത്തിനും വടക്കേ മുറ്റത്തിനും ബാധകമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാത്മീയൻ ദൈവത്തിന്റെ ആത്മാവിനെ സമ്പൂർണമായി വിധേയപ്പെട്ട് അവനെ അനുസരിക്കുന്നവനായിരിക്കും. രണ്ട് വാക്കുകളും ഞാൻ ആ പോയിന്റ് ഒതുക്കാം. ഒന്ന്, ആത്മീയൻ പൂർണ്ണനായിരിക്കണം എന്നല്ല, പൂർണ്ണതയുള്ളവനായിരിക്കണം എന്നല്ല. ഹി ഈസ് നോട്ട് പെർഫെക്റ്റ് ബട്ട് ഹി ഈസ് ഓപ്പൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ പൂർണ്ണതയുള്ളവനാകരുത്. പല ആളുകളും പൂർണ്ണതയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്, അത് മുന്നെടുത്താൻ ഇതിന്റെ ദേശകരണത്തിൽ മാത്രമേ നമുക്ക് സാധിക്കുകയുള്ളൂ. പക്ഷേ ആത്മീയൻ ഓപ്പൺ ആയിരിക്കണം, അവൻ തുറക്കപ്പെട്ട ഹൃദയമുള്ളവൻ, തുറന്നു സംസാരിക്കുന്നവൻ, സത്യം സംസാരിക്കുന്നവൻ, നേരെ സംസാരിക്കുന്നവൻ, ഇരട്ടത്താപ്പ് നയമില്ലാത്തവൻ, കാര്യ വസ്തുക്കളെ വസ്തുക്കളായി അവതരിപ്പിക്കുന്നവൻ, ശരിയായ നിലപാട് സ്വീകരിക്കുന്നവൻ, അവന്റെ പേരാണ് ആത്മീകൻ എന്ന് പറയുന്നത്. വളരെ വേഗത്തിൽ മുമ്പോട്ട് പോകാം. ആത്മീകന്റെ നാലാമത്തെ ലക്ഷണം, ആത്മീകന്റെ നാലാമത്തെ ലക്ഷണമായി നാം വായിക്കുന്ന ഗലാത്യലേഖനം ആറാം അധ്യായത്തിന്റെ നാലാമത്തെ വാക്യമാണ്. ഇപ്പൊ മൂന്ന് ലക്ഷണങ്ങൾ ഞാൻ പറഞ്ഞു, ആത്മീകൻ സമ്പൂർണമായി മാറ്റപ്പെട്ടവനാണ്. രണ്ട്, ആത്മീയൻ ആത്മീകൻ ക്രിസ്തുവിലും അവന്റെ ക്രൂശിലും മാത്രം പ്രശംസിക്കുന്നവനാണ്. മൂന്ന്, ആത്മീകൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ ചോദ്യം കൂടാതെ സമ്പൂർണമായ ജീവിതത്തിൽ അനുസരിക്കുന്നവനാണ്. അടുത്തത് ആത്മീകന്റെ നാലാമത്തെ ലക്ഷണം, ഗലാത്യലേഖനം ആറാം അധ്യായത്തിന്റെ നാലാമത്തെ വാക്യം. അവിടെ നാം ഇങ്ങനെ വായിക്കുന്നു, ഓരോരുത്തൻ താൻ താന്റെ പ്രവൃത്തി ശോധന ചെയ്യട്ടെ, എന്നാൽ അവൻ തന്റെ പ്രശംസ മറ്റൊരുത്തനെ കാണിക്കാതെ തന്നിൽ തന്നെ അടക്കി വയ്ക്കും. ഓരോരുത്തൻ താൻ താന്റെ പ്രവൃത്തി ശോധന ചെയ്യട്ടെ, വളരെ അർത്ഥവത്തായ ഒരു കാര്യം. ആത്മീകന്റെ നാലാമത്തെ ലക്ഷണം എന്ന് ചോദിച്ചാൽ ആത്മീകൻ തന്നെ താൻ ശോധന ചെയ്യുന്നവനാണ്. ഇവിടെ ഒരു വാക്ക് ഞാൻ പ്രത്യേകം ഓർപ്പിക്കാം. ആറാം അധ്യായത്തിന്റെ നാലാം വാക്യത്തിൽ അപ്പോസ്തലൻ പറയുകയാണ്, എന്താണ് ഈ ആത്മീകന്റെ നാലാമത്തെ ലക്ഷണം?
അപ്പോസ്തലൻ പറയുന്നു ആത്മീയൻ തന്നെ താൻ ശോധന ചെയ്യുന്നവരാണ്, സ്വയം ഇൻട്രോസ്പെക്ട് ചെയ്യുന്നവരാ, ആത്മശോധന ചെയ്യുന്നയാളാണ്. എന്നാൽ അവിടെ ദാവീദ് പ്രാർത്ഥിക്കുമ്പോൾ യഹോവേ എന്റെ അന്തരംഗത്തെ ശോധന ചെയ്ത് അറിയണമേ, യഹോവേ എന്റെ അന്തരംഗത്തെ ശോധന ചെയ്ത് അറിയണമേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. മറ്റൊരു സംഗീതം പറയുമ്പോ പറയുകയാണ്, രാത്രിയുടെ കാലങ്ങളിൽ നീ എന്റെ കിടക്കയിൽ എന്നെ നീ പരിശോധിച്ചു, അകൃത്യമൊന്നും കണ്ടെത്തിയതുമല്ല. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിന്റെ അന്തർഭാഗത്തെ നാം തന്നെ ശോധന ചെയ്യാൻ, നാം തന്നെ പരിശോധിക്കാൻ. Am I really living in faith? ഞാൻ വിശ്വാസത്തിൽ തന്നെയാണോ ജീവിക്കുന്നത്? Am I really leading a holy life? ഞാൻ ശരിയായി വിശുദ്ധീകരണം നയിക്കുന്ന ആളാണോ? എന്റെ കാഴ്ചപ്പാടുകൾ ദൈവസന്നിധി നിർമ്മലമാണോ? എന്റെ സമർപ്പണ രീതി ദൈവത്തിന് വിശുദ്ധീകരിക്കാൻ കഴിയാവുന്നതാണോ? എന്നെ ദൈവത്തിനും സഹവിശ്വാസികൾക്കും വിശ്വസിക്കാൻ കഴിയുമോ? എന്റെ ആത്മീയ നിലപാടുകൾ ഏതെങ്കിലും കാപട്യമുണ്ടോ? ഞാൻ ദൈവസന്നിധിയിൽ ദൈവത്തിന് വിശ്വസിക്കാൻ കഴിയുന്ന ഹൃദയാവസ്ഥയുള്ളവനാണോ എന്ന് എന്നെ തന്നെ ശോധന ചെയ്യുന്ന അവസ്ഥയാണ് ആത്മീയന്റെ നാലാമത്തെ ഗുണലക്ഷണം എന്ന് പറയും. ഇവിടെ നാം വാക്യം അറിയാവോ, നോട്ട് ടു അതേഴ്സ് ബട്ട് അവേഴ്സൽസ്, മറ്റുള്ളവരെ അല്ല നമ്മെ തന്നെ. നമുക്കൊക്കെ ഒരു ടെൻഡൻസി ഉണ്ട്. എന്താ ടെൻഡൻസി? ഇത് എനിക്ക് ഉൾപ്പെടെ ഉള്ളവരുടെ കാര്യമാണ് പറഞ്ഞത്, നിങ്ങളുടെ കാര്യമല്ല, എന്റെ ഉൾപ്പെടെയുള്ള കാര്യം. എന്നെ ശോധന ചെയ്യുന്ന പകരം മറ്റുള്ള ആളുകളെ ശോധന ചെയ്യുക. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാല്, നമ്മൾ സാധാരണ ഒരു മെസ്സേജ് കേൾക്കുക, ഒരു ദൈവദാസന്റെ മെസ്സേജ് പ്രസംഗം, അത് എയോ ബിയോ ആകട്ടെ, ഏതെങ്കിലും ഒരാളാകട്ടെ, അതേ ഒരു നല്ല മെസ്സേജ് പറയും. ആ മെസ്സേജ് പറയുമ്പോൾ നമുക്ക് മനസ്സിൽ ഇഷ്ടമില്ലാത്ത, അല്ലെങ്കിൽ നമ്മള് മാർക്കറ്റ് വെച്ചിരിക്കുന്ന ആളുകൾ നമ്മളോടുകൂടെ സഭകളുണ്ട്, അല്ലെങ്കിൽ നമ്മളോടെ ആ പൊതുസ്ഥലത്തുണ്ട്. അപ്പൊ നമ്മുടെ അന്തരാത്മാവിൽ നമ്മൾ പറയുക, ദൈവദാസനോട് നല്ല ശക്തമായി പ്രസംഗിക്കുക. പ്രസംഗിക്കുമ്പോൾ നമ്മുടെ അന്തരാത്മാവിൽ നമ്മൾ നമ്മുടേത് പറയാം, ആ അവനൊന്ന് കേൾക്കട്ടെ അത്, അല്ലെങ്കിൽ അവളൊന്ന് കേൾക്കട്ടെ. അപ്പൊ ഇന്നത്തെ ഈ മെസ്സേജ് അവനുള്ളതാ, എനിക്കുള്ളതാണോ എന്ന് ഞാൻ ചിന്തിക്കുന്നില്ല. അപ്പൊ ഓരോ ദൂതും കേൾക്കുമ്പോൾ ഞാൻ നിങ്ങളോട് പറയാം, നിങ്ങളോട് ദൈവം സംസാരിക്കുന്ന ഈ ടൈറ്റസ് എന്ന് പറയുന്ന ഞാൻ, അല്ലെങ്കിൽ ഇ എസ് തോമസ് പറയുന്ന ഞാൻ, ദൈവത്തിന്റെ ദാസന്മാരായ മറ്റുള്ള ആളുകൾ ദൈവം സംസാരിക്കുമ്പോൾ അവർ സംസാരിച്ച വചനം എന്നോടാണ് സംസാരിക്കുന്നത് എന്ന ദൈവത്തിന്റെ ആത്മാവ് എന്നോട് നേരിട്ട് ഇടപെട്ട നിരവധി അനുഭവങ്ങൾ എന്റെ വ്യക്തിപരമായ ജീവിതത്തിലുണ്ട്. എന്നെ സ്വയം പരിശോധിക്കാൻ, എന്നെ കറക്റ്റ് ചെയ്യാൻ, എന്നെ ദൈവസന്നിധിയിൽ വിലയിരുത്തുവാൻ, ഞാൻ ആത്മീയനാണോ എന്ന് എനിക്ക് എന്നെ തന്നെ എക്സാമിൻ ചെയ്യുവാൻ, എന്റെ നിലപാടുകളെ ദൈവത്തിന് അംഗീകാരമാണോ എന്ന് എന്നെ തന്നെ ശോധന ചെയ്യുവാൻ മറ്റുള്ള ദൈവദാസന്മാരുടെ ശുശ്രൂഷകൾ എന്നെ ഏറെ സഹായിച്ചിട്ടുണ്ട്, ഇന്നും സഹായിക്കുന്നുണ്ട്. ഞാൻ നിങ്ങളോട് പ്രസംഗിക്കുമ്പോൾ തന്നെ ഞാൻ മിക്കവാറും മറ്റുള്ള അനേക ദൈവദാസന്മാരുടെ വചന ശുശ്രൂഷകൾ സമയം എടുത്ത് കേൾക്കുന്ന ഒരു ദൈവദാസനാണ്. അത് കേൾക്കുന്നതിനെനിക്ക് ഏറെ സന്തോഷമാകണം. അറിയാവോ, എന്റെ മനസ്സിൽ എനിക്ക് കിട്ടാത്ത, ഒരുപക്ഷെ ഞാൻ ചിന്തിക്കാത്ത, ഞാൻ മനസ്സിലാക്കാത്ത ധ്രുവങ്ങളിലേക്ക് മറ്റുള്ള ആളുകൾക്കൂടെ ദൈവാത്മാവ് കടന്നു പോകുന്ന ആ ചിന്തകൾ കൂടെ എന്നെ നടത്താൻ ദൈവത്തിന് കഴിയും. യഹോവയുടെ ആത്മാവ് നേർനിലത്തിൽ നടത്തുമെന്നുള്ള എന്റെ കാഴ്ചപ്പാട് കൊണ്ട് ഞാൻ അനേക മെസ്സേജുകൾ കേൾക്കാൻ ശ്രദ്ധിക്കാറുണ്ട്. ഞാൻ പറയട്ടെ, നമ്മുടെ ജീവിതത്തില് എങ്ങനെയാണ് ഇവിടെ പ്രാവർത്തിയമാകുന്നത്? ഇപ്പോൾ ഡിസംബർ മാസം അതിന്റെ 27-ാമത്തെ ദിവസത്തേക്ക് ഞാൻ നിങ്ങൾ വന്നിരിക്കുകയാണ്. ഇനി രണ്ടോ മൂന്നോ നാലോ ദിവസം കൂടെ ഉള്ളു ഈ വർഷത്തിന്. കഴിഞ്ഞ വർഷം നാം നമ്മെ തന്നെ ശോധന ചെയ്തു. എവിടെ? നമ്മുടെ ആണ്ടറുതി യോഗത്തിന്. അതായത് ആണ്ടറുതിയുടെ December 31 രാത്രിയിൽ 9 മണിക്കൂടി 3:00 അപേക്ഷ വരുന്നതുവരെ നാം ഒരാണിലെ മുഴുവൻ കാര്യങ്ങളും എന്ത് ചെയ്യാം? ശോധന ചെയ്ത് ഒരു സാക്ഷിയൊക്കെ പറഞ്ഞ് നമ്മള് കേക്ക് മുറിച്ച് അല്ലെങ്കിൽ കടുങ്കാപ്പിയും കുടിച്ച് രാത്രി പിരിയുന്ന പുതുവത്സരത്തിന്റെ പ്രഭാതത്തിലേക്ക് പുത്തനാ മരിച്ചിലെ എത്തും കാലം ഓർക്കുമ്പോൾ എന്നുള്ള ചെറിയാൻ സാറിന്റെ പാട്ടുമൊക്കെ പാടി സന്തോഷമായി പിരിയുന്ന ഒരു പാരമ്പര്യം മിക്കവാറും നമ്മുടെ എല്ലാ സഭകൾക്കും ഉണ്ട്. അതിനൊന്നും വേദപുസ്തകത്തിൽ ബാക്കിയില്ല ഈ ആണ്ടറുതി യോഗത്തിനൊന്നും. എന്നാലും ഞാൻ പറഞ്ഞറിയാ, ദൈവജനം ഒന്നിച്ചുകൂടി അങ്ങനെ സന്തോഷിക്കുന്ന, സാക്ഷിക്കുന്ന, പ്രബോധിപ്പിക്കുന്ന, പിരിയുന്ന ഒരു അനുഭവം നമുക്ക് എല്ലാവർക്കും ഉണ്ട്. ഞാൻ ചോദിക്കട്ടെ, കഴിഞ്ഞ വർഷം December 31, അതായത് 2019 December 31 നാം ഒന്നിച്ചുകൂടി സാക്ഷ്യം പറഞ്ഞ്, പ്രബോധിപ്പിച്ച്, കേക്ക് മുറിച്ച്, കട്ടൻ കാപ്പിയും കുടിച്ച്, ശോധന ചെയ്ത് പിരിഞ്ഞ ശേഷം 2020 December 31 വരുമ്പോൾ ഇതിനിടയ്ക്ക് എത്ര പ്രാവശ്യം ഞാനും നിങ്ങളും നമ്മുടെ സ്വന്തം ആത്മീയ ജീവിതത്തിന്റെ നിലവാരത്തെ സ്വയം ശോധന ചെയ്തിട്ടുണ്ട്? എന്റെ ജീവിതത്തില് എന്റെ ജീവിതം ദൈവത്തിന് പ്രസാദകരമായിരുന്നോ? കഴിഞ്ഞ 12 എന്റെ നിലപാടുകൾ ദൈവത്തിന് സ്വീകാര്യമായിരുന്നോ? എന്റെ മനോഭാവം ദൈവസന്നിധിയിൽ വിശുദ്ധമായിരുന്നോ? എന്റെ വാക്കുകൾ ദൈവത്തിന് പ്രസാദകരമായിരുന്നോ? എന്റെ ചിന്താഗതികൾ എല്ലാ നിലയിലും ദൈവനാമത്തിന് അനുഗ്രഹമായി വന്നിട്ടുള്ളതാണോ എന്ന് എന്നെ തന്നെ ശോധന ചെയ്യാൻ എത്ര പ്രാവശ്യം
എനിക്ക് നിങ്ങൾക്കും അങ്ങനെയുള്ള ജീവിതാനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് ഞാൻ നിങ്ങളും പ്രത്യേകം ചിന്തിക്കണം. ദാവീദിനെ കുറിച്ച് പറയുമ്പോൾ കാലത്തും ഉച്ചയ്ക്കും വൈകിട്ടും അവൻ ദൈവസന്നിധിയിൽ തന്നെ താൻ ശോധന ചെയ്യുന്നവനായിരുന്നുവെന്ന് ദാവീദ് തന്നെ തന്റെ സങ്കീർത്തനം പറഞ്ഞിട്ടുണ്ട്. കാലത്തും ഉച്ചയ്ക്കും വൈകിട്ടും എന്ന് പറഞ്ഞാൽ ദിവസത്തിന്റെ മൂന്ന് നാഴികയിലും കർത്താവിന്റെ സന്നിധിയിലും മുഴങ്കാതെ നിന്നുകൊണ്ട് കർത്താവേ ഞാൻ എന്റെ നിലപാടുകൾ അങ്ങയുള്ള ബന്ധത്തില് എന്റെ സഹസഹോദരന്മാരുടെ ബന്ധത്തില് എന്റെ സഹവിശ്വാസികളുടെ ബന്ധത്തില് എന്റെ കുടുംബത്തോടുള്ള ബന്ധത്തില് എന്റെ ജീവിത പങ്കാളികളുടെ ബന്ധത്തില് എന്റെ കുഞ്ഞുങ്ങളുള്ള ബന്ധത്തില് എന്റെ സഹോദരന്മാരുടെ ബന്ധത്തില് ബന്ധുമിത്രാദികളുടെ ബന്ധത്തില് എന്റെ അയൽപക്കത്തുള്ള ആളുകളുടെ ബന്ധത്തില് എന്റെ ജീവിതത്തിന്റെ ഓരോ ഇടവള്ളികളില് അത് വാസ്തവത്തിൽ എങ്ങനെയായിരുന്നു എന്ന് കാലത്തും ഉച്ചയ്ക്കും വൈകിട്ടും ദൈവസന്നിധിയിൽ ശോധന ചെയ്തവനാണ് യഥാർത്ഥ ആത്മീയൻ. ആത്മീകൻ തന്നെ താൻ ശോധന ചെയ്തവനാണ്. ഇവിടെ ഞാൻ ഒരു കാര്യം എന്റെ ജീവിതാനുഭവത്തിൽ നിന്ന് ഓർത്തു പോകുക. പണ്ട് ഈ ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്ത് ഇന്നത്തെ പോലെ വളരെയധികം വിദ്യാഭ്യാസ സമ്പ്രദായം ഒന്നും വിപുലീകരിക്കപ്പെട്ടിട്ടുള്ള ഒരു കാലഘട്ടമല്ല എന്ന് പറഞ്ഞാൽ അങ്ങനെ ആയിരുന്നു പറഞ്ഞാലും എന്റെ പിതാവിന് അതിനുള്ള ഒരു നല്ല വലിയ സ്കൂളിലൊന്നും വിട്ട് പഠിപ്പിക്കാനുള്ള സാമ്പത്തിക ശേഷി ഉണ്ടായിരുന്നു. 4 ഏക്കർ വസ്തുവൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഞങ്ങളൊക്കെ കൃഷിക്കാരായിരുന്നു. എന്നാല് അങ്ങനെയുള്ള സാഹചര്യത്തില് ഈ ഞാൻ പഠിച്ചൊക്കെ ഗവൺമെന്റ് സ്കൂളിലാണ്, എലന്തൂർ ഗവൺമെന്റ് മോഡൽ ഹൈസ്കൂളിലാണ് ഞാൻ പഠിച്ചത്. ഹൈസ്കൂളിൽ വിദ്യാഭ്യാസം കഴിഞ്ഞ് 10-ാം ക്ലാസ് 8-ലെയും 9-ലെയും 10-ലെയും പരീക്ഷയെല്ലാം മാർച്ചിൽ കഴിഞ്ഞ ശേഷം പിന്നെ മാർച്ച് ഏപ്രിൽ മെയ് 3 മാസം നല്ല വറവുള്ള വെയിലുള്ള കാലഘട്ടം. അന്നത്തെ മെയിൻ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓലപ്പന്ത് കുറ്റിപ്പന്ത് ഇതൊക്കെ കളിക്കുന്ന പരിപാടികളാണ്. വീടിന്റെ പടിക്കല് കണ്ടമുണ്ട്, ആ കണ്ടത്ത് കണ്ടം ഉണങ്ങിക്കിടക്കും. ആ കണ്ടത്തിനകത്ത് ഞങ്ങൾ പിള്ളേരുകൾ ഒന്നിച്ചുകൂടും. ആ ഒന്നിച്ചുകൂടെ കുറ്റിപ്പന്ത് ഉണ്ടാക്കും, ഓലപ്പന്ത് ഉണ്ടാക്കും. ഇന്നത്തെ നമ്മുടെ ഈ മൊബൈൽ ഫോണിലും കമ്പ്യൂട്ടറിലും ഒക്കെ ഉള്ള ഗെയിംസ് ഒന്നും വന്നില്ലല്ലോ. അന്നത്തെ ഏറ്റവും വലിയ നാടൻ പരിപാടികൾ അതൊക്കെയാണ്. അങ്ങനെ അതുപോലെ തന്നെ കപ്പക്കാല, കപ്പ എല്ലാം പറിച്ച കാല അതുകൊണ്ടും കുഴിയുമായി കിടക്കും. തൊട്ടാപാടി മുള്ള് കാണും, ചിലടത്ത് ചില കട്ടകാരം മുള്ളു കാണും, ഇതൊക്കെ കാണും. പക്ഷെ അതൊന്നും നോക്കുകയില്ല, ചാടി മറിഞ്ഞ് ഓടി ഇങ്ങനെ കളിക്കുകയാണ്. അങ്ങനെ കളിക്കുന്ന സമയത്ത് ഏതെങ്കിലും ഒരുത്തിന്റെ കാലിൽ ഒന്നിയൊരു കട്ടകാരമുള്ള അല്ലെങ്കിൽ ഒരു കുപ്പിച്ചില്ല അല്ലെങ്കിൽ ഒരു തൊട്ടാപാടി മുള്ള് കൊള്ളും. അവൻ അവിടുന്ന് അയ്യോ എന്ന് പറഞ്ഞ് കരയുമ്പോൾ ഓടി ചെന്ന് എന്ത് ചെയ്യും? ഓടി ചെന്ന് ഒരു ബ്ലേഡ്, 7 o'clock ബ്ലേഡ് വീട്ടിൽ നിന്ന് എടുക്കും. അല്പം ഡെറ്റോള് അന്ന് അതാ ഉപയോഗിക്കുന്ന അതെടുക്കും. ഇതും കൊണ്ട് വന്നവന്റെ കാലിന്റെ വെള്ള കൊണ്ട് ഇങ്ങോട്ട് ഇങ്ങനെ കൂട്ടിപ്പിടിച്ചിട്ട് ഈ ബ്ലേഡ് കൊണ്ട് ഒരു ഒറ്റ കീറാണ്. അവൻ അയ്യോ എന്ന് നിലവിളിച്ചാലും നമുക്ക് നോക്കുകയില്ല, നമ്മൾ കീറുക മുള്ളെടുക്കാൻ വേണ്ടി. അവിടെ ആ സൂക്ഷിച്ച് കീറണേ എന്റെ കാലാണ് എന്ന് അവൻ പറഞ്ഞാലും ഈ പറയപ്പെട്ട കാരുണ്യമൊന്നും കാണുകയില്ല. അതായത് അവൻ കെഞ്ചിയാലും യോസേഫിന്റെ സഹോദരന്മാരെ പൊട്ടക്കെട്ടി കിടക്കുന്ന യോസേഫ് തന്റെ സഹോദരന്മാരെ ആഘാതത്തിനായിരിക്കുമ്പോൾ പ്രാണവേദനയിലായി അവൻ അവന്റെ സഹോദരന്മാരുടെ അച്ചാച്ചന്മാരെ എന്ന് പറഞ്ഞ് ആ കെഞ്ചിയിട്ടും അവർക്ക് അവരോട് മനസ്സലിവ് തോന്നിയില്ല എന്നിരിക്കുന്ന പോലെ ഈ മുള്ളുകൊണ്ടവന്റെ കാല ഇങ്ങോട്ട് പിടിച്ചിട്ട് ഒരൊറ്റ പിടി ഞെക്കി പിടിച്ചിട്ട് ബ്ലേഡ് കൊണ്ട് കീറല. ഇപ്പം അപ്പൊ മറ്റുള്ളവരുടെ മുറികളെ കീറാൻ പലപ്പോഴും നമുക്ക് വളരെ എളുപ്പമാണ്. ആ സ്വന്തം കാലാണെങ്കിൽ എന്താ ചെയ്യുന്ന അറിയാവോ? ആ കാല് വെള്ളത്തിനകത്ത് കഴുകി അങ്ങോട്ട് കാല് മറ്റേ കാലോട്ട് പൊക്കി വെച്ചിട്ട് വളരെ പതുക്കെ കാലിന്റെ വെള്ള കൂട്ടിപ്പിടിച്ച് ബ്ലേഡ് കൊണ്ട് ചെറുതായിട്ട് ഇങ്ങനെ പോറി മുള്ളുണ്ടെങ്കിൽ ആ മുള്ള് സേഫ്റ്റി പിന്നു കൊണ്ട് വളരെ കൃത്യനിഷ്ഠമായി എടുക്കാൻ. മറ്റുള്ളവരുടെ മുറിവുകളെ ഏത് നിലയിലും കീറാനും സ്വന്തം മുറിവുകളെ അതിസൂക്ഷ്മമായി മാത്രം കൈകാര്യം ചെയ്യാനും കഴിയുന്ന കൃഷ്ണയുള്ളവനാണ് മനുഷ്യൻ. എല്ലാ മനുഷ്യന്റെയും പ്രവണത എങ്ങനെയാണ്? ഞാനിരിക്കെ എന്റെ വൈഫിനെയും കൊണ്ട് ഒരു സർജറിക്കായി കോട്ടയം മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ റൂം ബുക്ക് ചെയ്തു. ബുക്ക് ചെയ്തപ്പോൾ വൈഫിന്റെ തന്നെ കസിൻ ഡോക്ടർ അവിടെയുണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ മകളെ പ്രഗ്നന്റ് ആയിട്ട് അവൾക്കും വേണ്ടി ഡെലിവറിക്ക് വേണ്ടി ഒരു മുറിക്ക് വേണ്ടി അദ്ദേഹം നടക്കുകയാണ്. അപ്പൊ 2-3 ദിവസമായി ഞാൻ കയറി ഇറങ്ങിയിട്ട് എനിക്ക് മുറി കിട്ടുന്നില്ല. അപ്പൊ ഞാൻ പറഞ്ഞു, യോണിച്ചായ ഈ ബീനയുടെ സർജറിക്ക് വേണ്ടിയുള്ള റൂം ഞാൻ ബുക്ക് ചെയ്തിട്ടുണ്ട്, പക്ഷെ അത് തരുന്നില്ല. അപ്പൊ അദ്ദേഹം പറഞ്ഞു പറഞ്ഞറിയോ, ആദ്യം എന്റെ മോൾക്ക് വേണ്ടി മുറി ശരിയാകട്ടെ, അത് കഴിഞ്ഞായിട്ട് മറ്റേത് ഞാൻ ശരിയാക്കി തരാം എന്ന് പറഞ്ഞു. പക്ഷെ ശരിയാക്കി തരികയും ചെയ്തു. പക്ഷെ അദ്ദേഹത്തിന്റെ കൺസേൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓപ്പറേഷന് വേണ്ടി ഒരു മേജർ സർജറിക്ക് വേണ്ടി അഡ്മിറ്റ് ചെയ്യാൻ പോകുന്ന എന്റെ വൈഫ് അദ്ദേഹത്തിന്റെ കസിനാണ്. കസിൻ ആണെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ ഇൻക്ലിനേഷൻ എന്ന് പറയുന്ന മനുഷ്യ സഹജമാണ്. ഫസ്റ്റ് മൈ ഡോട്ടർ ദെൻ യുവേഴ്സ്, അതാണ് മനുഷ്യന്റെ മനുഷ്യസഹിതമായ പ്രമാണം എന്ന് പറയുന്നത്. നമ്മുടെ മക്കൾ പിന്നെ അയലോക്കത്തുള്ള ആളുകളുടെ കാര്യങ്ങൾ ഇങ്ങനെയാണ് നമ്മൾ സാധാരണയായി ചിന്തിക്കുന്നത്. ഇവിടെ നോക്കണം, മറ്റുള്ളവരുടെ മുറിവുകൾ അത് കാണുമ്പോൾ ഒരു ദാക്ഷിണ്യവും പലപ്പോഴും നമുക്ക് തോന്നാറില്ല. നമ്മുടെ ജീവിതത്തിൽ നിന്നുള്ള ആത്മീകൻ മറ്റുള്ളവരെ ശോധന ചെയ്യുവാൻ പലപ്പോഴും ബ്ലേഡും കത്തിയുമായി നടക്കുന്ന ആളുകൾ, മറ്റുള്ളവരുടെ കുറവുകളെ കണ്ടെത്താൻ നടക്കുന്ന ആളുകൾ, മറ്റുള്ള ആളുകളുടെ ന്യൂനതകളെ പ്രൊജക്ട് ചെയ്യാൻ നടക്കുന്ന ആളുകൾ, മറ്റുള്ളവരുടെ ബലഹീനതകളെ ഉയർത്തിക്കാണിക്കാൻ ശ്രമിക്കുന്ന ആളുകൾ, അവർ ചിന്തിക്കേണ്ടത് നമ്മുടെ ജീവിതത്തിന്റെ ബലഹീനത, എന്റെ ജീവിതത്തിന്റെ മുറിവുകൾ,
എന്റെ ജീവിതത്തിലെ പ്രയാസങ്ങൾ, എന്റെ ജീവിതത്തിലെ ബന്ധപ്പാടുകൾ, അതിന്റെ ആഴം എന്താണെന്ന് കണ്ടുപിടിക്കാൻ കഴിയുന്നെങ്കിൽ അവന്റെ പേരാണ് ആത്മീകൻ. ആത്മീകൻ തന്നെ താൻ ശോധന ചെയ്യുന്നവരാണ്. നാലാമത്തെ ലക്ഷണവും കഴിഞ്ഞു. ഇനി അടുത്ത അഞ്ചാമത്തെ ലക്ഷണത്തിലേക്ക് പ്രവേശിക്കാം. അപ്പൊ സമയം വേഗത്തിൽ ഓടുന്നുകൊണ്ടിരിക്കും, അങ്ങനെ പറയാൻ കഴിയുള്ളൂ. അഞ്ചാമത്തെ ലക്ഷണം ആറാം അധ്യായത്തിന്റെ രണ്ടും ആറും വാക്യങ്ങൾ. ഗലാത്യ ലേഖനം ആറാം അധ്യായത്തിന്റെ രണ്ടും ആറും വാക്യങ്ങൾ ഇതെല്ലാം ഗലാത്യ ലേഖനം എന്താ വായിക്കുന്നത്? അവിടെ എന്താ നമ്മൾ വായിക്കുന്നത്? ഗലാത്യ ലേഖനം ആറാം അധ്യായത്തിന്റെ രണ്ടും ആറും വാക്യങ്ങൾ. സഹോദരന്മാരെ, പൗലോസോരെ സംബോധന ചെയ്യ, യഹൂദാദേശം എന്ന് പറഞ്ഞ ചില നുഴഞ്ഞുകയറ്റക്കാരായ ആളുകൾ വിപരീത ഉപദേശം പഠിപ്പിച്ച് യേശു ക്രിസ്തുവിനെ വിട്ട്, ദൈവകൃപ വിട്ട് വേഗത്തിൽ ന്യായപ്രമാണത്തിലേക്ക് പിന്മാറുവാൻ വ്യഗ്രതയുള്ളവരായിരിക്കുന്ന, അതേസമയത്ത് പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചിട്ടും പരിശുദ്ധാത്മാവ് പ്രാപിച്ചുവെന്ന് സംശയമൊക്കെ ഉന്നയിച്ച ആ ഈ പല നിലയിലുള്ള ന്യായപ്രമാണ ആചാര പ്രകാരമുള്ള പരിച്ഛേദന ഏൽക്കുവാൻ ന്യായപ്രമാണത്തിലേക്ക് മടങ്ങിപ്പോകാൻ വിപരീത ഉപദേശം സ്വീകരിച്ച നിൽക്കുന്ന ഈ ആളുകളോട് പൗലോസ് സംബോധന ചെയ്യുകയാണ്. സഹോദരന്മാരെ, നോക്കി പല പ്രയാസങ്ങൾ അവർക്കുണ്ട്. ഒന്ന്, ന്യായപ്രമാണവാദികൾ അവരുടെ വന്നവരെ കലക്കമുണ്ടാക്കി, പിന്നെ പരിച്ഛേദ ഏൽക്കണമെന്ന് ചില ആൾക്കാരോട് പറയുന്നു, പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചിട്ടില്ല എന്ന് ചില ആളുകൾ പറഞ്ഞ് ആ നിലയിൽ അവരെ ബുദ്ധിപ്പിച്ചു. മൂന്നാം അധ്യായത്തിന്റെ ഒന്നാം വാക്യം, അതുകൊണ്ടാണ് നിങ്ങൾ ആത്മാവിനെ പ്രാപിച്ചത്, ന്യായപ്രമാണത്തിന്റെ പ്രവൃത്തിയാലോ അതോ വിശ്വാസത്തിന്റെ പ്രസംഗം കേട്ടതിനാലോ എന്നൊക്കെ പൗലോസ് ചോദിക്കുന്നത് അവിടെ അതുകൊണ്ടാണ്. ആ പൗലോസ് അവരെ സംബോധന ചെയ്യുക, സഹോദരന്മാരെ, ഒരു മനുഷ്യൻ വല്ല തെറ്റിലും അകപ്പെട്ടു പോയ അകപ്പെട്ടു പോയെങ്കിൽ ആത്മീയരായ നിങ്ങൾ അങ്ങനെയുള്ളവനെ സൗമ്യതയുടെ ആത്മാവ് യഥാസ്ഥാനപ്പെടുത്തുവാൻ നോക്കുക. നീയും പരീക്ഷയിൽ അകപ്പെടാതിരിക്കാൻ സൂക്ഷിച്ചിട്ടുള്ള ശക്തിയേറിയ ഒരു പ്രബോധനം. 2000 വർഷങ്ങൾക്ക് മുമ്പ് ഗലാത്തിയിലെ വിശ്വാസികൾക്ക് അപ്പോസ്തലൻ നൽകിയ ഈ അതിശക്തമായ പ്രബോധനം 2000 വർഷം കാലചക്രം ഉരുണ്ടു മാറിയിട്ടും ഇന്നും യാതൊരു ഭാവഭേദവും കൂടാതെ പരിശുദ്ധാത്മാവ് ബൈബിളിൽ അങ്ങനെ തന്നെ വെച്ചിരിക്കുകയാണ്. പൗലോസ് ഗലാത്യരോട് പറഞ്ഞ ഈ വാക്യത്തിന്റെ പ്രസക്തി 2000 വർഷങ്ങൾക്ക് മുമ്പ് എപ്രകാരമായിരുന്നോ അപ്രകാരം തന്നെ ഇപ്പോഴും ദൈവത്തിന് സ്ഥിതി ചെയ്യുകയാണ്. പൗലോസ് പറയുകയാണ്, സഹോദരന്മാരെ, നിങ്ങൾ എന്ത് ചെയ്യണം? ആത്മീയൻ അന്യോന്യം ഭാരങ്ങളെ ചുമക്കുന്നവനാണ്. അതാണ് ആത്മീയന്റെ അഞ്ചാമത്തെ ലക്ഷണം. ആത്മീയൻ അന്യോന്യം ഭാരങ്ങളെ ചുമക്കുന്നവനാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സഹോദരന്മാരെ, ഒരു മനുഷ്യൻ വല്ല തെറ്റിലും അകപ്പെട്ടു പോയാൽ ആത്മീയരായ നിങ്ങൾ അങ്ങനെയുള്ളവനെ സൗമ്യതയുടെ ആത്മാവിൽ യഥാസ്ഥാനപ്പെടുത്തുവാൻ നോക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക. അതിന്റെ ആറാം വാക്യം പറയുകയാണ്, വചനം പഠിക്കുന്നവൻ പഠിപ്പിക്കുന്നവന് എല്ലാ നന്മയിലും ഓഹരി കൊടുക്കണം. അതേക്കുറിച്ച് കൂടുതലായിട്ട് ഇന്നും ഇപ്പൊ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല, വിഷയം അതല്ലല്ലോ. അതുകൊണ്ട് ഇവിടെ ശ്രദ്ധിക്കുക. ആത്മീകൻ എപ്പോഴും ചെയ്യുന്നു, അന്യോന്യം ഭാരങ്ങളെ ചുമക്കുന്നവനാണ്. അതായത് ഒരുവന്റെ തെറ്റ് അവന്റെ തെറ്റായി കാണാനും, ഒരുവന്റെ വേദന അവന്റെ വേദനയായി കാണാനും, ഒരുവന്റെ നഷ്ടം അവന്റെ നഷ്ടമായി കാണാനും, ഒരുവന്റെ ജീവിതത്തിന്റെ മനസ്പ്രയാസം അവന്റെ മനപ്രയാസമായി കാണാനും, അങ്ങനെ അവന്റെ ഭാരം ഇവനും ഇവന്റെ ഭാരം അവനും, അന്യോന്യം ഭാരങ്ങളെ ചുമക്കുന്നവനാണ് യഥാർത്ഥ ആത്മീകൻ. അത് അപ്പോസ്തലൻ പറയുക ഇവിടെ. മൂന്ന് നിലയുള്ള ഭാരങ്ങളെ കുറിച്ചാണ് വേദപുസ്തകം പറയുന്നത്. ഒന്ന്, സ്വന്തം ജീവിതത്തിന്റെ ഭാരം. നമുക്ക് എല്ലാവർക്കും ചുമക്കാൻ നമ്മുടേതായ സ്വന്തം ഭാരങ്ങളുണ്ട്. ചില ഭാരങ്ങൾ നമ്മൾ തന്നെ അല്ലാതെ വേറെ ആർക്കും ചുമക്കാനോ വേറെ ആർക്കും ഒരു ചുമട് താങ്ങിയായി കൈത്താങ് നൽകാനോ സാധിക്കുകയില്ല. അതിനെ സ്വകാര്യ ദുഃഖങ്ങൾ എന്ന് പറയും. സ്വകാര്യ ദുഃഖങ്ങളുടെ അതിശക്തമാകുന്ന മൂശയിൽ ഞരക്കപ്പെടുന്ന ധാരാളം വിശ്വാസികളുണ്ട്. അവർക്ക് മറ്റൊരാളോട് ഷെയർ ചെയ്യാൻ പറ്റുകയില്ല. ഒരുപക്ഷെങ്കിൽ മക്കളെ കൊണ്ടുള്ള ഭാരമാകാം, ഒരുപക്ഷെങ്കിൽ മാതാപിതാക്കളെ കൊണ്ട് ഉപദ്രവങ്ങളാവാം, ചിലപ്പോൾ സ്വന്തം സഹോദരന്മാരെ കൊണ്ടുള്ള ഉപദ്രവങ്ങളാവാം, മറ്റു പ്രശ്നങ്ങളാകാം, സ്വന്തം ജീവിതത്തിന്റെ ഭാരങ്ങൾ, അത് നമുക്ക് ചുമക്കുവാനുണ്ട്. 2, സഹോദര സംഘത്തിന്റെ ഭാരം. പൗലോസ് പറയുമ്പോൾ തനിക്ക് ബദ്ധപ്പാടുള്ള ഈ ശുശ്രൂഷകളുടെ മധ്യത്തിലെ സർവ്വസഭകളെയും കുറിച്ചുള്ള ഭാരങ്ങൾ പൗലോസിനെ വളരെ ഞെരുക്കുകയും പൗലോസ് അതിനുവേണ്ടി ശ്രമിക്കുകയും തന്നോടുകൂടെ തന്റെ ആവശ്യങ്ങൾ കൂടാതെ തന്നോടുകൂടെ അത്യധ്വാനം ചെയ്യുന്ന സഹസഹോദരന്മാരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി കൂടെ താൻ സ്വന്തം കൈകൊണ്ട് അധ്വാനിച്ച് അഹോവൃത്തി കഴിക്കുവാനുള്ള ഉത്സാഹവും അതിനുള്ള ബദ്ധപ്പാടും കൂടെ പൗലോസ് ഉണ്ടായിരുന്നതായി പൗലോസ് ഗ്രന്ഥലേഖനത്തിൽ പ്രസ്താവിക്കുന്നുണ്ട്. അപ്പോൾ സ്വന്തം ഭാരം, 2, സഹസഹോദരന്മാരുടെ ഭാരം, 3, ദൈവരാജ്യത്തെ കുറിച്ചുള്ള ഭാരം. ഇങ്ങനെ മൂന്ന് ഭാരങ്ങളാ ഒരു ദൈവപൈതലിനെ സാധാരണ നിലയിൽ ഭൂമിയിലായിരിക്കുമ്പോൾ ഉള്ളത്. അപ്പൊ നമ്മുടെ സ്വന്തം ഭാരങ്ങളെ ചുമക്കുവാനും സഹസഹോദരന്മാരോട് നമുക്കുള്ള ഉത്തരവാദിത്തങ്ങളെ, ഒബ്ലിഗേഷൻസിനെ, അതിനെ നിവർത്തിക്കുവാനും അതുപോലെ ദൈവരാജ്യത്തിന്റെ ഭാരം ചുമക്കുവാനും എനിക്കും നിങ്ങൾക്കും സാധിക്കേണ്ടത് ജീവിതത്തിന്റെ ഏറ്റവും അതിപ്രധാനമായ വിഷയമാണ്. സ്വന്തം ജോലിസ്ഥലത്ത് രജിസ്റ്ററിനകത്ത് ഒപ്പിട്ടേച്ച് മുങ്ങുന്ന ആളിനെ അല്ല സ്വന്തം ഭാരം ചുമക്കുന്നു എന്ന് പറയുന്നു. ദൈവം ഒരു ജോലി ഏൽപ്പിച്ചാൽ
ഒരു സെക്യുലർ ജോലിയായാലും ഒരു ആത്മീയ ശുശ്രൂഷയായാലും ദൈവ ശുശ്രൂഷ ഏൽപ്പിച്ചാൽ ആ ശുശ്രൂഷ അത് അവിടെ തന്നെ കൃത്യമായി വിശ്വസ്തമായി ചെയ്യാൻ കഴിയുന്നവനെയാണ് ആത്മീയൻ എന്ന് പറയുന്നു. അവൻ എന്ത് ചെയ്യുന്നു? അവൻ അവന്റെ സ്വന്തം ഭാരം ഉത്തരവാദിത്വ ബോധത്തോടെ നിവർത്തിക്കുന്ന ആളാണ്. അവൻ ഒരു വിട്ടുവീഴ്ച അവൻ അത് ചെയ്യുന്നില്ല. രണ്ട്, സഹോദരന്മാരുടെ ഭാരം, മറ്റുള്ള സഹസഹോദരന്മാരായ ആളുകളുടെ വ്യത്യസ്തങ്ങളായ ജീവിത ഭാരങ്ങളുണ്ട്. ആ ജീവിത ഭാരങ്ങളിൽ ദൈവം നമുക്ക് നൽകിയിട്ടുള്ള പ്രാപ്തി അനുസരിച്ച് നമുക്ക് ചുമല് കൊടുക്കാനും അവരെ അവരുടെ ഭാരങ്ങൾ ചുമക്കുന്നതിൽ അവർക്കൊരു ആയാസം ഉണ്ടാകുവാനും ഏതെല്ലാം നിലയിൽ നമ്മെ കൊണ്ട് സാധിക്കുമോ ആ നിലയിലൊക്കെ ചെയ്യാൻ നമുക്ക് സാധിക്കും. ചിലപ്പോൾ പണം കൊണ്ട് സഹായിക്കാൻ നമുക്ക് കഴിഞ്ഞത് വരികയില്ല, പക്ഷേ വാക്കുകൊണ്ട് സഹായിക്കാൻ കഴിയും. ഒരു പക്ഷേങ്കില് മറ്റേതെങ്കിലും നിലയിലുള്ള സഹായം പറ്റുകയില്ല, എന്നാൽ ആശുപത്രിയിലുള്ള സഹോദരൻ പോയി കിടക്കുന്നു, അവനെ ഒരു പക്ഷേങ്കിലുള്ള ചായ കൊണ്ട് കൊടുക്കാൻ കഴിയും, അല്ലെങ്കിൽ അവനെ ഒന്ന് സന്ദർശിക്കാൻ കഴിയും, അല്ലെങ്കിൽ അവനെ വിളിച്ച് രണ്ട് വാക്ക് സംസാരിക്കാൻ സാധിക്കും. അങ്ങനെ ജീവിതത്തിന്റെ വ്യത്യസ്തങ്ങളായ തുറകളിൽ ഒരു ദൈവവേദനെ വിവിധങ്ങളായ പരസ്പര പൂരകമായിരിക്കുന്ന ധാരാളം കടപ്പാടുകളുണ്ട് അല്ലെങ്കിൽ ഭാരങ്ങളുണ്ട്. ഇത് നിവർത്തിയാ നിറവടിയായി നിവർത്തിക്കുവാൻ നമുക്ക് ഇടയാകണം. ഒബ്ലിഗേറ്റ്സ്, ജീവിതത്തിന്റെ കടപ്പാടിൽ. അപ്പോസ്തല പ്രവർത്തന പുസ്തകം 6-ാം അധ്യായത്തിൽ നാം വായിക്കുമ്പോൾ 7 സഹോദരന്മാരെ ഡീക്കൻസായി അപ്പോസ്തലന്മാരെ തിരഞ്ഞെടുക്കുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിധവമാരായ ആളുകൾ, എബ്രായ ഭാഷ സംസാരിക്കുന്നവരായ വിധവമാരും യവനായ ഭാഷ സംസാരിക്കുന്നവരായ വിധവമാരും അവർക്ക് ഭക്ഷണം വിളമ്പുന്ന വിഷയത്തില് മുഖപക്ഷം കാണിക്കുന്നു എന്നുള്ളതിന്റെ പേരിൽ പിറുവെറുപ്പും പ്രയാസങ്ങളും ഉണ്ടായി. അതുകൊണ്ട് അവരുടെ മധ്യയെ എന്ത് ചെയ്യണം? സ്തുതിർഹമായ നിലയിൽ മുഖപക്ഷം കൂടാതെ കൃപയോടെ പരിജ്ഞാനത്തോടെ വിവേകബുദ്ധിയോടെ ജ്ഞാനത്തോടെ ആ ശുശ്രൂഷകൾ അവരെ സഹായിക്കാൻ കഴിയുന്ന 7 പേരെയാണ് അപ്പോസ്തലന്മാരെ തിരഞ്ഞെടുത്തത്. തിരഞ്ഞെടുക്കുമ്പോൾ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളോ പ്രാർത്ഥനയിലും ദൈവവചന ശുശ്രൂഷയിലും ഉച്ചരിക്കും. ഈ വക കാര്യങ്ങൾ ചെയ്യുന്നതിലേക്ക് 7 പേരെ നാം തിരഞ്ഞെടുക്കണം. നമ്മുടെ മധ്യത്തിൽ തന്നെയുള്ള കൃപയുള്ള പരിജ്ഞാനമുള്ള പരിശുദ്ധാത്മ നിറവുള്ള 7 സഹോദരന്മാരെ അതിനായി തിരഞ്ഞെടുക്കണം. അവരെ കൃത്യം ഭംഗിയായി ചെയ്യട്ടെ, അവരവരുടെ കടപ്പാടുകൾ നിവർത്തിക്കട്ടെ, ഞങ്ങളോ പ്രാർത്ഥനയിലും ദൈവവചന ശുശ്രൂഷയിലും ഉച്ചരിക്കും എന്നാണ് അപ്പോസ്തലന്മാർ അവിടെ പ്രസ്താവിക്കുന്നത്. ഇവിടെ മുമ്പോട്ട് പോകുവാൻ വിവരിക്കുവാൻ നിർവാഹമില്ല. അതുകൊണ്ട് ഞാൻ പ്രത്യേകം ഓർപ്പിക്കട്ടെ, നാം ദൈവരാജ്യത്തിന് വേണ്ടിയും കടമ്പെട്ടവരാണ്, കർത്താവിന്റെ വേലയ്ക്ക് വേണ്ടിയും കടമ്പെട്ടവരാണ്. നമ്മുടെയൊക്കെ ഇടയിലെ ഇന്ന് സാധാരണയായി കേരളത്തിലൊക്കെ ഉള്ളൊരു ട്രെൻഡ് ഉണ്ട്, അതായത് നമ്മുടെ ഇവിടെ എവിടെയെങ്കിലും ഒരു സഭകൾ ഉണ്ടാകാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ആ സഭകളുടെ മുഴുവൻ പൈസയും കൊടുക്കാൻ കടമ്പെട്ടിരിക്കുന്നവരും വിധിക്കപ്പെട്ടിരിക്കുന്നവരും ഗൾഫിലും അമേരിക്കയിലുള്ള സഹോദരന്മാരാണ്. ഉടനെ നമ്മൾ സാധാരണ ചെയ്യുന്നത് ഒരു ലെറ്റർ ഫോർമാറ്റ് തയ്യാറാക്കും, തയ്യാറാക്കിയ ശേഷം ഒരു അഭ്യർത്ഥന അങ്ങോട്ടയക്കും. ഇവിടെയുള്ള സഹോദരന്മാരുടെ കോൺട്രിബ്യൂഷനെ കുറിച്ച് അവർ വിഷയമല്ല. ഞാൻ ഓർപ്പിക്കട്ടെ, ഇവിടെയുള്ള ഓരോ വിശ്വാസികൾക്കും ദൈവം നൽകിയിട്ടുള്ള നന്മകളിൽ വിശ്വസ്തമായ നിലയിൽ അവർ കർത്താവിന്റെ വിലയ്ക്ക് വേണ്ടി ദൈവരാജ്യത്തിന് വേണ്ടി വേർതിരിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ വേറെ ആരെയും നമുക്ക് ആശ്രയിക്കേണ്ട ആവശ്യം പലപ്പോഴും പല കാര്യങ്ങളും വരികയില്ല. നമ്മെ ഇവിടെ ശുശ്രൂഷ ചെയ്യാനുള്ള എല്ലാ റിസോഴ്സസും ദൈവം ഇവിടുത്തെ വിശ്വാസികളെ തന്നിട്ട് കൊടുക്കാൻ മനസ്സുണ്ടായാൽ മാത്രം മതി. കർത്താവിന്റെ ദാസൻ ബി പി ജേക്കബ് സാർ ഏറിയ കാലം മൈസൂർ കർണാടക സ്റ്റേറ്റിൽ ശുശ്രൂഷ ചെയ്ത ശേഷം തിരുവനന്തപുരത്ത് വന്ന് താമസിച്ച് അവിടെ വെച്ച് മരിച്ച നിത്യയിലേക്ക് ചേർക്കപ്പെട്ട പ്രശസ്തനായ ഒരു പൂർവസ്വരിയായ അനുഗ്രഹീതനായ ഒരു ദൈവദാസനായിരുന്നു. ഞാൻ വളരെ സ്നേഹിച്ച, എനിക്ക് വളരെയധികം മാതൃകയായി ഞാൻ കണ്ടെത്തിയിട്ടുള്ള ദൈവദാസൻ. അദ്ദേഹം എഴുതിയിട്ടുള്ള ഒരു പുസ്തകത്തില് അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ ഞാൻ കേട്ടിട്ടുണ്ട്, ഒരു പുസ്തകത്തിനകത്ത് അദ്ദേഹം ദൈവരാജ്യത്തിന് വേണ്ടി കൊടുക്കുന്ന ആളുകളെ സംബന്ധിച്ച് ഒരു ദൃഷ്ടാന്തം പറഞ്ഞിട്ടുണ്ട്. ഇവിടെ 6-ാം വാക്കിൽ വായിക്കുന്നത് വചനം പഠിക്കുന്നവൻ പഠിപ്പിക്കുന്നവന് എല്ലാ നന്മയിലും ഓഹരി കൊടുക്കണം എന്നാണ്. ഇവിടെ നമ്മുടെ ചിന്താവിഷയം ആത്മീയന്റെ 5-ാമത്തെ ഉന്മേഷമാണ്. ആത്മീയൻ അന്യോന്യം ഭാരങ്ങളെ ചുമത്തുന്നതിനാണ് എന്നുള്ള അടിസ്ഥാനമാണ്. സ്വന്തം ഭാരം, സഹോദരന്മാരുടെ ഭാരം, ദൈവരാജ്യത്തെ കുറിച്ചുള്ള ഭാരം. ആ ഭാരം അദ്ദേഹം പറഞ്ഞു വരുമ്പോൾ ഇങ്ങനെ പറയുകയാണ്, കൊടുക്കുന്ന ആളുകളുടെ കൂടുതലും 3 നിലയിലുള്ള കൊടുക്കുന്നയാളാണ്. ഒന്ന്, തീപ്പൊരി കൊടുപ്പന്മാർ എന്ന് പറഞ്ഞാൽ ഫയറി ഗിവേഴ്സ്. അപ്പൊ നമ്മൾ കേൾക്കുമ്പോൾ ചിന്തിക്കും ഇവരാണ് സഭയിൽ ഏറ്റവും കൂടുതൽ ഈ അവതാരി ദാനങ്ങൾ കൊടുക്കുന്ന ആളുകൾ. അങ്ങനെയല്ല, ജേക്കബ് സാർ എഴുതുന്ന ഇങ്ങനെയാണ്, ഒരു തീപ്പൊരി ഉണ്ടാകുന്നത് ഒരു പാറക്കല്ലിന്മേൽ ഒരു പഞ്ഞിക്കഷ്ണം വെച്ചിട്ട് ആ ഞാഞ്ഞ് നിരവധി പ്രാവശ്യം അടിക്കുമ്പോഴാണ് ഒരു തീപ്പൊരി ഉണ്ടാകുന്നത്. അപ്പൊ അങ്ങനെ പലപ്പോഴും ഹേമിക്കുകയും പലപ്പോഴും അന്വേഷിക്കുകയും പലപ്പോഴും ദണ്ഡിപ്പിക്കുകയും പലപ്പോഴും നിർബന്ധിക്കുകയും പലപ്പോഴും മുഖത്ത് പറയുകയും പലപ്പോഴും ടെലിഫോൺ ചെയ്ത് പറയുകയും ചെയ്ത ശേഷം തീപ്പൊരി പോലെ കൊടുക്കുന്ന കൊടുപ്പന്മാർ ആത്മീയരുടെ കൂട്ടത്തിലുണ്ട്. 2-ാമത്തെ കുറിച്ച് അദ്ദേഹം പറയുന്നത് സ്പോഞ്ച് പോലെ കൊടുക്കുന്ന ആളല്ല, ഒരു സ്പോഞ്ച് എടുത്ത് വെള്ളത്തിൽ മുക്കിയ ശേഷം ആ സ്പോഞ്ച് പിഴിഞ്ഞാൽ ആ സ്പോഞ്ചിൽ പിടിച്ചിട്ടുള്ള വെള്ളം മാത്രമേ അത് താഴേക്ക് വീഴുകയുള്ളൂ, അതുപോലെ കൊടുക്കുന്ന ആളുകൾ. 3-ാമത്തെ കൂട്ടിനെ കുറിച്ച് അദ്ദേഹം പറയുന്നത്
തേനീച്ചയുടെ അറ പോലെ കൊടുക്കുന്നയാൾ എന്ന് പറഞ്ഞാൽ ഒരു ഭാഗം മുഴുവൻ പൂമ്പൊടി നിറഞ്ഞിരിക്കുന്നു, മറുഭാഗം മുഴുവൻ തേൻ നിറഞ്ഞിരിക്കുന്നു, മൂന്നാമത്തെ ലെയർ മുഴുവൻ ഈച്ച നിറഞ്ഞിരിക്കുന്നു. സമ്പൂർണമായി നിറവോടെ, സമ്പൂർണമായ മനസ്സോടെ. കർത്താവ് എന്താ പറഞ്ഞത്? കർത്താവ് നിങ്ങൾ ഓരോരുത്തരും താൻ താന്റെ പ്രാപ്തി പോലെയും പ്രാപ്തിക്ക് മീതയും കൊടുക്കട്ടെ. സന്തോഷത്തോടെ കൊടുക്കുന്നവനെ ദൈവം സ്നേഹിക്കുന്നു എന്നാണ്. ആത്മീയന്റെ അഞ്ചാമത്തെ ഗുണലക്ഷണം, ആത്മീയൻ അന്യോന്യം ചുമക്കുന്നവനും അതുപോലെ സ്വന്തം ഭാരത്തെയും സഹോദരവർഗത്തിന്റെ ഭാരത്തെയും ദൈവരാജ്യത്തിന്റെ ഭാരത്തെയും. ദാവീദ് ദൈവത്തിന്റെ ആലയത്തിനോട് വേർതിരിച്ച് പറയുമ്പോൾ തന്റെ സ്വന്തമായി തനിക്കുള്ളവയിൽ നിന്നും തന്റെ സ്വന്തം രാജാവിന്റെ ഭണ്ഡാരത്തിൽ നിന്നും ഒക്കെയും സകലത്തിൽ നിന്നും യഹോവയുടെ ആലയത്തിന്റെ വകയായി വേർതിരിച്ചു വെച്ചു എന്നാണ് നാം വായിക്കുന്നത്. ഞാൻ മുമ്പോട്ട് പോകുന്നു. ആത്മികന്റെ ആറാമത്തെ ഗുണലക്ഷണം, ആറാമത്തെ ഗുണലക്ഷണമായി പറയുന്നത് ആറാമത്തേതിന്റെ ഒന്നാം വാക്യം തന്നെയാണ്. സഹോദരന്മാരെ, ഒരു മനുഷ്യൻ വല്ല തെറ്റിൽ വകപ്പെട്ടു പോയാൽ ആത്മീയരായ നിങ്ങൾ അങ്ങനെയുള്ളവനെ സൗമ്യതയുടെ ആത്മാവിൽ യഥാസ്ഥാനപ്പെടുത്തുവാൻ നോക്കുക. ആത്മീയൻ മറ്റുള്ളവരുടെ മുറിവുകളെ സൗമ്യമായി കൈകാര്യം ചെയ്യുന്നവരാണ്. മുറിവുകൾ പറ്റാത്ത ആളുകൾ ആരുമില്ല. ഒരു ഏത് മനുഷ്യനും എത്ര ശ്രദ്ധിച്ച് ജീവിച്ചാലും വാക്കിനാലോ ചിന്തയിലോ പ്രവൃത്തിയിലോ നിരൂപണങ്ങളിലോ പ്രവർത്തന തത്വങ്ങളിലോ ഒക്കെ ഏതെങ്കിലും നിലയുള്ള വീഴ്ചകളോ മുറിവുകളോ സംഭവിക്കാൻ സാധ്യതയുണ്ട്. കുരങ്ങ് ചാട്ടം പഠിപ്പിക്കുമ്പോൾ അതിന്റെ തള്ളമാർ കുരങ്ങിന്റെ കുഞ്ഞുങ്ങളെ ചാട്ടം പഠിപ്പിക്കുമ്പോൾ ഒരു അഭ്യസനം നൽകുന്നതായിട്ടാണ് ഒരു പറച്ചിലുള്ളത്. അതായത് മരം ചാടിയാലും മതിലി ചാടിയാലും താഴെ വീഴാൻ പാടില്ല. അതായത് മരം ചാടിയാലും താഴെ വീഴരുത്, മതിലി ചാടിയാലും താഴെ വീഴരുത്. കുരങ്ങ് അതിന്റെ കുഞ്ഞുങ്ങളെ അഭ്യസിപ്പിക്കുന്ന എങ്കിലും ചില കുഞ്ഞുങ്ങള് ചാടുമ്പോ താഴെ വീണു പോകും. അപ്പോൾ തന്നെ ഒരു അണ്ടർസ്റ്റാൻഡിംഗ് ഉണ്ടെന്നാ പറയുന്നത്, എങ്ങാനും താഴെ വീണു പോയാൽ അപ്പോൾ തന്നെ ഒരു ഉണക്കച്ചുള്ളി എടുത്ത് കൈ പിടിച്ചേക്കണം. കാരണം ഈ ഉണക്കച്ചുള്ളിമേൽ പിടിച്ചത് കൊണ്ടാണ് താഴെ വീണത് എന്ന് പറയാൻ ഇങ്ങനെ കുരങ്ങളുടെ ഒരു ധാരണ ഉണ്ടെന്നാണ് ഒരു പറച്ചിലുള്ളത്. പ്രിയപ്പെട്ടവരെ ഞാൻ ഓർപ്പിക്കട്ടെ, ആത്മീയരായ ആളുകൾ അവരുടെ ജീവിതത്തിലെ മുറിവുകൾ ഉണ്ടായാൽ, ഒരാളുടെ ജീവിതത്തിൽ മുറിവുണ്ടായാൽ, ഒരു കഷ്ടമുണ്ടായാൽ, ഒരു ബലഹീനത ഉണ്ടായാൽ, ഒരു പ്രയാസമുണ്ടായാൽ, ആത്മീയരാണെങ്കിൽ നാം എങ്ങനെ കൈകാര്യം ചെയ്യുമെന്നാണ് പറഞ്ഞത്. എങ്ങനെയും ആത്മീയരായ നിങ്ങൾ അങ്ങനെയുള്ളവനെ സൗമ്യതയുടെ ആത്മാവിൽ യഥാസ്ഥാനപ്പെടുത്തുവാൻ നോക്കുകയും ഒരുവന്റെ ജീവിതത്തിലൊരു പ്രയാസം കണ്ടാൽ, അവന്റെ ജീവിതത്തിൽ മുറിവുണ്ടായി കണ്ടാൽ, അവന്റെ ജീവിതത്തിൽ ഒരു ഒരു അരുതാത്ത കാര്യം സംഭവിച്ചാൽ നാടാകെ ലോകമാകെ അത് വിളിച്ചു കൂവി, അത് കാണുന്ന എല്ലാ മീഡിയ വഴിയും അതിനെ വിതരണം ചെയ്ത്, പിന്നെ എല്ലാ നിലയിലും അവനെ അപമാനിച്ച്, അവനെ താഴ്ത്തിക്കെട്ടി, അവനെ സ്വഭാവഘാതം ചെയ്ത്, അവനെ നശിപ്പിച്ചൊരു മൂലക്കിരുത്തിയ ശേഷം ഇനിയും നമുക്ക് പരിഹാരം ഉണ്ടാക്കാം എന്നല്ല പറയുന്നത്. എന്ത് ചെയ്യണം? ആത്മീയരാണെങ്കിൽ അവൻ എന്ത് ചെയ്യും? സഹോദരനെ നേരെ കാണും. അങ്ങനെയാണ് പത്താട് സുവിശേഷം 18-ാം അധ്യായത്തിന് 15-ാം വാക്യത്തിൽ കർത്താവ് പറഞ്ഞത്, നിന്റെ സഹോദരനെ നിന്നോട് വല്ലതുകൊണ്ടെന്ന് തോന്നിയാൽ നീ എന്ത് ചെയ്യണം? നിന്റെ വഴിപാട് അവിടെ വെച്ചിട്ട് നീ നേരെ പോയി സഹോദരൻ പറഞ്ഞു, സഹോദര നിന്റെ ഭാഗത്ത് ഇങ്ങനൊരു തെറ്റ് കണ്ടു, അല്ലെ ഇങ്ങനൊരു പ്രയാസം കണ്ടു, ആ പ്രയാസം വാസ്തവത്തിൽ വചനപ്രകാരം ശരിയല്ല, അതിന് പരിഹാരം ഉണ്ടാക്കണം എന്ന് അവനോട് ബോധ്യപ്പെടണം. അവന് അത് നിന്നോട് സമ്മതിച്ചാൽ നീ അവനെ നേടിയെന്നാണ്. ഇല്ല, അവൻ സമ്മതിക്കുന്നില്ലെങ്കിൽ രണ്ട് സാക്ഷികളെ കൊണ്ട് പോകണം. സാക്ഷികളെ അവൻ പകുന്നില്ല എങ്കിൽ പൊതുസഭയെ അറിയിക്കണം. ദിസ് ഈസ് ദി മെത്തേഡ് ഓഫ് റെക്കൺസിലിയേഷൻ. അതായത് ദൈവസന്നിധിയിൽ യഥാസ്ഥാപന ശുശ്രൂഷയുടെ ബിബ്ലിക്കൽ മെത്തേഡോളജി എന്ന് പറയുന്നത്, മോഡസ് ഓപ്പറാൻഡി എന്ന് പറയുന്നത് ഇതാണ്. തന്നെ പോകുക, അല്ലെങ്കിൽ നേരിട്ട് ചോദിക്കുക, രണ്ട് സാക്ഷികളെ കൊണ്ട് പോകുക, മൂന്ന് പൊതുസഭയെ അറിയിക്കുക. ഇങ്ങനെയാണ് സാധാരണ ചെയ്യേണ്ടത്. പക്ഷേ ഞാൻ വളരെ ദുഃഖത്തോട് പറയട്ടെ, ദൈവജനത്തിന്റെ മധ്യത്തിൽ ആർക്കെങ്കിലും ഏതെങ്കിലും ഒരു ചെറിയ തകരാറുണ്ട് എന്ന് കണ്ടെത്തിയ മിക്കവാറും ആളുകൾ ചെയ്യുന്നത് ലോകം മുഴുവൻ അതങ്ങ് പ്രസിദ്ധീകരിക്കും, ലോകം മുഴുവനെ അപമാനിക്കും, ലോകം മുഴുവൻ ദോഷം ചെയ്യും, എന്നിട്ട് പറയും നമുക്ക് എന്ത് ചെയ്യാം, അതിന് പരിഹാരം ഉണ്ടാക്കാം. അപ്പോഴത്തേക്ക് അവന്റെ ആത്മാവും ദേഹവും മനസ്സും എല്ലാം ക്ഷീണിച്ച് അവൻ അത്യന്തം ക്ഷീണിതനായി പരിക്ഷീണിതനായി ബലഹീനനായി ഭവിച്ചിരിക്കും. ഇവിടെ എന്താ പറയുന്നത്? നിങ്ങൾ ആത്മീയരായ നിങ്ങൾ അങ്ങനെയുള്ളവനെ സൗമ്യതയുടെ ആത്മാവിൽ യഥാസ്ഥാനപ്പെടുത്തുവാൻ നോക്കുക. ഒരു ഭയനിർദ്ദേശം കൂടെ, നീയും എന്ത് ചെയ്യുക? നീയും വീഴ്ചയിൽ, അതായത് തെറ്റുകളിൽ അകപ്പെടാതിരിക്കാൻ സൂക്ഷിച്ചു കൊടുക്കുക. ഒരു മനുഷ്യൻ വല്ലതെല്ലാം അകപ്പെട്ടാൽ ആത്മീയരായ നിങ്ങൾ അങ്ങനെ ഉള്ളവനെ സൗമ്യ ആത്മാവിൽ യഥാസ്ഥാനപ്പെടുത്തുക. നീയും പരീക്ഷയിൽ അകപ്പെടാതിരിക്കാൻ സൂക്ഷിച്ചു കൊടുക്കുക. ഇനിയുള്ളത് കറക്റ്റ് 9 മിനിറ്റാണ്. വളരെ വേഗത്തിൽ ഞാൻ പറഞ്ഞു മുമ്പോട്ട് പോവുകയാണ്. ഒരിക്കലെ ഒരു മദ്യപാനിയുടെ മാനസാന്തരത്തിന് വേണ്ടി ദേശത്തെ മുഴുവൻ സഭാവിശ്വാസികളും പ്രാർത്ഥിച്ചിട്ടുണ്ട്. അദ്ദേഹം വിശ്വാസിയല്ല, സഭാവിശ്വാസികളുടെ
അയൽവക്കത്തുണ്ടായിരുന്ന ഒരു മദ്യപാനിക. ഈ മദ്യപാനി മാനസാന്തപ്പെടണം. കാര്യം മദ്യം കഴിച്ചു കഴിഞ്ഞാൽ വീട്ടിൽ കലഹമാണ്. ഭാര്യയെ തല്ലും, മക്കളെ തല്ലും, പാത്രം തല്ലിപ്പോട്ടേക്കും, നാട്ടുകാരെ മുഴുവൻ ഭീഷണിപ്പെടുത്തും. വലിയ പ്രയാസമാണ്. ഇവനെ കൊണ്ട് സഹിക്കാൻ വയ്യാതിരുന്ന വിശ്വാസികൾ ഈ മദ്യപാനിയുടെ മാനസാന്തരത്തിനായി പ്രാർത്ഥിച്ചു. അങ്ങനെ മാനസാന്തരത്തിനായി പ്രാർത്ഥിച്ച് ഈ ദൈവത്തിന്റെ അളവറ്റ കൃപയാൽ പ്രാർത്ഥന ജപിക്കൊള്ളുന്ന ദൈവം ഈ വിശ്വാസികളുടെ പ്രാർത്ഥന കേട്ടവന്റെ മദ്യപാനത്തിന് ഒരു അന്തം വരുത്തി. അവൻ മാനസാന്തരപ്പെട്ടു, അവൻ രക്ഷിക്കപ്പെട്ടു. അവൻ ആ സഭയിൽ വിശ്വാസിയായി കൂടി. വിശ്വാസിയായി കൂടി കുറെ കാര്യങ്ങൾ ഇങ്ങനെ മുമ്പോട്ട് പോകുമ്പോൾ അവന് ഒരു ദിവസം സായം സന്ധ്യാസമയമായപ്പോൾ അവന്റെ വീട് വിട്ട് അടുത്തുള്ള ജംഗ്ഷനിലേക്ക് പോയി. അടുത്തുള്ള ജംഗ്ഷൻ പറഞ്ഞാൽ ഒരു 1-2 kilometers ദൂരമുള്ള ഒരു ജംഗ്ഷനിലേക്ക് പോയി. അങ്ങനെ ജംഗ്ഷനിലേക്ക് പോയി അവൻ മടങ്ങി വരുമ്പോൾ, മടങ്ങി വരുന്ന സമയത്ത് വലിയ ഒരു പെരുമഴ. ആ പെരുമഴ പെയ്തപ്പോ കയറി നിൽക്കാൻ ഒരു സ്ഥലവും കണ്ടില്ല, പല വീടുകളിലും വെട്ടവും വിളിച്ചു ഒന്നും കണ്ടില്ല. അവൻ നോക്കിയപ്പോ ഒരു കള്ളർ ഷാപ്പ് അതെ സമീപേ നിൽക്കുന്നത് കണ്ടു. ആ കള്ളർ ഷാപ്പിന്റെ ചുവന്ന് അവൻ കയറി നിന്നു. അങ്ങനെ കയറി നിന്ന് കഴിഞ്ഞപ്പോൾ അറിയാതെ അവന്റെ കണ്ണുകൾ ഈ ഷാപ്പിന്റെ അകത്ത് ഇരിക്കുന്ന അലമാരിയില് അടിയടുക്കി വെച്ചിരിക്കുന്ന കള്ളും കുപ്പിയിലേക്ക് ഒന്ന് നോക്കി. അത് നോക്കി കഴിഞ്ഞപ്പോൾ ഒരു പരീക്ഷ അവനുണ്ടായി. ആ പരീക്ഷ ഉണ്ടായി. ആദ്യം അവനോട് പറഞ്ഞു, അവൻ രക്ഷിക്കപ്പെട്ട ദൈവവേദന വിശ്വാസിയ, കുടിക്കാൻ പാടില്ല, വാങ്ങാൻ പാടില്ല. പക്ഷേ പല പ്രാവശ്യം നോക്കിയപ്പോൾ പിശാച് അവനെ ചതിച്ചു. അവന്റെ മനസ്സ് അങ്ങോട്ട് ഇംഗ്ലീഷ് ഉണ്ടായി. അവൻ ഒരു ബോട്ടിൽ വാങ്ങി, അത് ഉടുപ്പ് പൊക്കി ഈ അരയിൽ താത്ത് ഇതുമായി ഇങ്ങോട്ട് ഇറങ്ങുമ്പോൾ സമീപ എതിരെ വരുന്നു ഒരു സഹോദരൻ. അദ്ദേഹം ഇദ്ദേഹത്തെ കള്ളിഷാപ്പിന്റെ വാതിക്കൽ നിൽക്കുന്നതും അദ്ദേഹം അലമാരിയിലേക്ക് നോക്കുന്നതും അതിനകത്തേക്ക് കയറുന്നതും ഈ കുപ്പി വാങ്ങുന്നതും എളിയിൽ താക്കുന്നതും കണ്ടു. രാത്രിയിൽ മടങ്ങി ചേർത്ത സഹോദരൻ ഫോൺ എടുത്ത് സകലമാന വിശ്വാസികളെയും വിളിച്ചു പറഞ്ഞു, നമ്മുടെ ഇന്നടുത്ത് ഇന്നാരുണ്ടല്ലോ, അവന് കള്ളിഷാപ്പിൽ നിന്ന് ഇറങ്ങുന്നത് ഞാൻ കണ്ടു, അവന് കുപ്പി വാങ്ങുന്നത് ഞാൻ കണ്ടു, അവന് അത് കുപ്പി എളിയിൽ താക്കുന്നത് ഞാൻ കണ്ടു, അവനത് കുടിക്കാൻ കൊണ്ടു, അപ്പൊ ഇവൻ ഇപ്പോഴും കുടിയുള്ളവനാണ് എന്ന് പറഞ്ഞു. ഏതായാലും നേരം വെളുത്തു, സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പേ സകല വിശ്വാസികളും ഈ കാര്യം അറിഞ്ഞു. പ്രിയപ്പെട്ടവരെ, അവൻ കള്ളു കുടിക്കുന്നതിനെ ഞാൻ സപ്പോർട്ട് ചെയ്ത് പറയല്ല, കുടിക്കാൻ പാടില്ലല്ലോ വിശ്വാസികൾ. മദ്യപാനം വിശ്വാസിക്ക് നിഷിദ്ധമാണ്, ചിന്തിക്കുക പോലും ചെയ്യാൻ പാടില്ലാത്തതാണ്. എന്നാൽ നേരെ മറിച്ച് എന്താ ചെയ്യേണ്ടിയിരുന്നത്? ആ സഹോദരനെ കണ്ടു കഴിഞ്ഞപ്പോൾ ഈ കണ്ട സഹോദരൻ ചെയ്തിട്ട്, സഹോദര നീ രക്ഷിക്കപ്പെട്ട ദൈവവേദനാണ്, നീ കർത്താവിന്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ടവനാണ്, നിന്റെ ജീവിതത്തിൽ ഒരിക്കലും പാടില്ലാത്ത കാര്യമായത്, നീ ഇത് ചെയ്യാൻ പാടില്ല. ഇത് ചെയ്യാൻ നീ ദൈവത്തെ വഞ്ചിക്കുകയും സ്വന്തം മനസാക്ഷിയെ കുറ്റപ്പെടുത്തുകയും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കുകയും ചെയ്യാണ്. ഞാൻ ആരോടും പറയുകയല്ല, ഈ കുപ്പി നീ ഇവിടെ തന്നെ എറിഞ്ഞുകളുക എന്ന് സൗമ്യ ആത്മാവിൽ അവനോട് പറഞ്ഞിരുന്നെങ്കിൽ ഒരു പക്ഷെങ്കിൽ അവനെ കുറ്റബോധമുള്ളവനാക്കി, മാനസാന്തരമുള്ളവനാക്കി, ആത്മീയനാക്കി, ആത്മീയ ദർശനമുള്ളവനാക്കി അവനെ മടക്കിക്കൊണ്ടുവരുവാൻ സാധിക്കുമായിരുന്നു. പക്ഷെ സംഭവിച്ചതെന്നറിയാവോ, അവൻ എന്നേക്കുമായി പിന്മാറിപ്പോകുവാൻ ഇടയായി തീർന്നു. ഈ ഒരു ഒറ്റ സഹോദരന്റെ രാത്രിയിലെ ടെലിഫോണാണ് ഇതിന്റെ കാരണം. ഞാൻ ഇതിന്റെ പറഞ്ഞു എന്ന് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ, ആത്മീയരായ നിങ്ങൾ ഒരു മനുഷ്യൻ വല്ല തെറ്റിലും അകപ്പെടുന്നത് കണ്ടാൽ എന്ത് ചെയ്യണം? സൗമ്യത ആത്മാവിൽ അങ്ങനെയുള്ളവരെ യഥാസ്ഥാനപ്പെടുത്തുക. ലാസ്റ്റ് പോയിന്റ്, ആത്മീകന്റെ സപ്തഗുണലക്ഷണങ്ങളിൽ ഏറ്റവും ഒടുവിലത്തെ ഗുണം, ആത്മീകൻ എല്ലാവർക്കും നന്മ ചെയ്യുന്നവൻ മാത്രമാണ്. 6:9 പെട്ടെന്ന് വായിച്ചു നിർത്താം. നന്മ ചെയ്യുകയിൽ നാം അടുത്തു പോകരുത്, തളർന്നു പോകരുത്. തളർന്നു പോകഞ്ഞാൽ തക്ക സമയത്ത് നാം കൊയ്യും. ആകയാൽ അവസരം കിട്ടും പോലെ നാം എല്ലാവർക്കും വിശേഷാൽ സഹവിശ്വാസികൾക്കും നന്മ ചെയ്യുക. വളരെ പറയാനിക്കതിനെ കുറിച്ചുണ്ട്, എങ്കിലും ഒരു അനുഭവസാക്ഷ്യം മാത്രം പരിമിതമായ വാക്കുകൾ പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. 1997 ഞാൻ അമേരിക്കൻ ഐക്യനാടുകൾ സന്ദർശിക്കുന്ന സമയത്ത് അവിടെ വെച്ച് ഞാൻ എനിക്ക് ബാല്യത്തിലെങ്ങാണ്ട് കണ്ടിട്ടുള്ള ഞങ്ങളുടെ അയൽവക്കത്തുള്ള ഒരു മനുഷ്യൻ എന്റെ ഒരു മീറ്റിങ്ങിന് അദ്ദേഹം യാദൃച്ഛികമായി സംബന്ധിച്ചു. അദ്ദേഹം ആ മീറ്റിംഗ് കഴിഞ്ഞ ശേഷം എന്നെ വന്ന് കണ്ട് പരിചയപ്പെട്ടു. എനിക്ക് അദ്ദേഹത്തെ റീകളക്ട് ചെയ്യാൻ കഴിഞ്ഞില്ല. എന്നെ പറഞ്ഞു എന്റെ വീട്ടിലേക്ക് ഒന്ന് വരണം. ഞാൻ പറഞ്ഞു, ഞാൻ ചോദിച്ചപ്പോ അദ്ദേഹം വീട്ടുപേരൊക്കെ പറഞ്ഞു, വീട്ടുപേരൊക്കെ എനിക്കറിയാം, ഞങ്ങളുടെ അയൽവക്കത്ത് ഉണ്ടായിരുന്ന മാർത്തം നോക്കാൻ സഹോദരനാണ്. പക്ഷെ എനിക്ക് അദ്ദേഹത്തെ ഓർമ്മയില്ല, ഞാനും അദ്ദേഹമായിട്ട് വളരെ വയസ്സിന് അന്തരമുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വരാം, വീട്ടിൽ താമസിച്ച വീട്ടിലെ സഹോദരനോട് ചോദിച്ചു വരാമെന്ന് പറഞ്ഞു. പിറ്റേ ദിവസം സമയം കൊടുത്തു, അദ്ദേഹം വന്ന് എന്നെ കളക്ടർ പോയി. മനോഹരമായ ഒരു വീട്, 3-story ഒരു വീട്. ഈ ബഹുനില കെട്ടിടത്തിനകത്ത് 2-4 cars അതവിടെ സാധാരണ അമേരിക്കയിൽ എല്ലാവർക്കും ഒക്കെ ഉള്ളതാണ്. എല്ലാ ജീവിത സൗകര്യങ്ങളും ഉന്നതമായ നിലവാരത്തിലാണ് ജീവിക്കുന്നത്. അവിടുത്തെ പ്രശസ്തമായിരുന്ന ഒരു ടെലികമ്മ്യൂണിക്കേഷൻ കമ്പനിയുടെ ഒരു മാനേജരായി ജോലി ചെയ്യുക. പ്രിയപ്പെട്ടവരെ, ആ മനുഷ്യൻ എന്നെ കൂട്ടിക്കൊണ്ടു പോയി. അദ്ദേഹത്തിന്റെ വീട്ടിൽ വെച്ച് അദ്ദേഹം ആഹാരമൊക്കെ തന്നു. പ്രാർത്ഥിച്ച് ഇറങ്ങാൻ നേരത്ത് അദ്ദേഹം ഒരു കബർ തന്നു. പക്ഷെ അദ്ദേഹം, ഞാൻ അന്നത്തെ എൻ്റെ ആ തീക്ഷ്ണ നിമിത്തം നമ്മുടെ വേർപാട് ഞാൻ സഹോദരനല്ലോ, അതുകൊണ്ട് ഞാൻ പറഞ്ഞു, ബ്രദറെ
താങ്ക് യു വെരി മച്ച് ഫോർ ദി ദി ട്രീറ്റ്മെന്റ് എന്നാൽ എനിക്ക് പൈസ വേണ്ട എന്ന് ഞാൻ പറഞ്ഞു. ഡോളർ പൈസക്ക വേണ്ട എന്ന് പറഞ്ഞു, ജുമാ അല്ല. അപ്പൊ ഞാൻ വേണ്ട എന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, അങ്ങനെയല്ല ബ്രദറെ, ഇത് വാങ്ങണം. ഞാൻ പറഞ്ഞു, ഞാൻ വാങ്ങത്തില്ല, അത് ഞാൻ വാങ്ങിയതായി ബ്രദർ കൈക്കൊള്ളുക, സ്വീകരിച്ചുകൊള്ളുക. ഇത് അദ്ദേഹം പറഞ്ഞു വാങ്ങിച്ചു വെക്കുള്ളൂ. അപ്പൊ അദ്ദേഹം എന്നോട് ചെറിയ കഥ പറഞ്ഞു. ആ കഥ ഇതാണ്, ഞാന് ബി എക്ക് പഠിക്കുന്ന സമയത്ത് അന്ന് എനിക്ക് കോളേജിൽ ഫീസ് കൊടുക്കുവാൻ യാതൊരു നിർവാഹവും ഉണ്ടായിരുന്നില്ല. അത് പരീക്ഷയുടെ ഫീസ് കൊടുക്കാൻ ഒരു നിർവാഹവും ഇല്ലാഞ്ഞിട്ട് എനിക്ക് ഹോൾ ടിക്കറ്റ് കിട്ടാൻ നിർവാഹമില്ലാത്ത നിലയിൽ വളരെ ബുദ്ധിമുട്ട് വീട്ടിൽ അനുഭവിക്കുമ്പോൾ നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങളുടെ വേനൽക്കാലത്ത് നിങ്ങളുടെ ഭക്ഷണത്തിന് വേണ്ടി നിങ്ങളുടെ പറമ്പിൽ കൃഷി ചെയ്ത കൃഷിവകകൾ വിറ്റ് വീട്ടിൽ നിങ്ങളുടെ ഉപജീവനത്തിന് വേണ്ടി വരുന്ന പൈസയിൽ കുറച്ച് പൈസ എൻ്റെ പിതാവിൻ്റെ കയ്യിൽ നിങ്ങളുടെ പിതാവും മാതാവും കൂടെ കൊടുത്തയച്ചാണ് എൻ്റെ ഫീസ് കൊടുക്കാൻ എനിക്കിടയായത്. ഒരു പക്ഷെങ്കിൽ ടൈറ്റസ് സഹോദരൻ ആ കാര്യം അറിയത്തില്ലായിരിക്കാം. എന്നാൽ അതാണ് പരീക്ഷ എഴുതി പാസ്സായി ദൈവത്തിന്റെ അളവറ്റ കൃപയാൽ എനിക്ക് ഇവിടെ വരുവാനിടയായി തീർന്നത്. അന്ന് ആ ഫീസ് കൊടുക്കാൻ കഴിഞ്ഞില്ലായിരുന്നെങ്കിൽ എനിക്ക് ഹോൾ ടിക്കറ്റ് കിട്ടുകയില്ലായിരുന്നു, പരീക്ഷ എഴുതുവാൻ എനിക്ക് അനുവാദം ലഭിക്കുകയില്ലായിരുന്നു, എങ്കിലും ഞാൻ പാസ്സാകിയില്ലായിരുന്നു. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്ന ഈ ജീവിത സാഹചര്യങ്ങളിലേക്ക് എത്തിച്ചേരുവാൻ സാധിക്കുകയില്ലായിരുന്നു. അതുകൊണ്ട് ദയവായി ഇത് വാങ്ങണം എന്ന് പറഞ്ഞു. ഞാൻ ഒരിക്കലും ജീവിതത്തിൽ അറിയാത്ത ആ രഹസ്യം ആ പ്രിയപ്പെട്ട സ്നേഹിതൻ പറയുമ്പോഴാണ് ഞാൻ അറിയുന്നത്. പ്രിയപ്പെട്ടവരെ, പൗലോസ് പറയുകയാണ് കഴിയുമെങ്കിൽ വിശ്വാസികൾക്കും എല്ലാവർക്കും നന്മ ചെയ്യുക. ദൈവം അതിനായിട്ടാണ് നമ്മെ ഭൂമിയിൽ ആക്കിയിരിക്കുന്നത്. ഞാൻ എന്റെ വാക്കുകളുടെ പര്യവസാനിപ്പിക്കുന്നു, സമയം അവസാനിക്കുന്നു. ആത്മീകന്റെ സപ്ത ഗുണലക്ഷണങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഒന്ന്, ആത്മീകൻ ആരാണ്? ആത്മീകൻ സമ്പൂർണമായി രൂപാന്തരം പ്രാപിച്ച പുതുസൃഷ്ടിയാണ്. രണ്ട്, ആത്മീകൻ കർത്താവായ യേശു ക്രിസ്തുവിലും അവന്റെ ക്രൂശിലും മാത്രം പ്രശംസിക്കുന്നവനാണ്. മൂന്ന്, ആത്മീകൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ സമ്പൂർണമായി അനുസരിച്ച് ജീവിക്കുന്നവനാണ്. നാല്, ആത്മീകൻ തന്നെ താൻ ശോധന ചെയ്യുന്നവനാണ്. അഞ്ച്, ആത്മീകൻ അന്യോന്യം ഭാരങ്ങളെ ചുമക്കുന്നവനാണ്. ആറ്, ആത്മീകൻ മറ്റുള്ളവരുടെ മുറിവുകളെ സൗമ്യതയുടെ ആത്മാവിൽ കഴുകുകയും വെച്ചുകെട്ടുകയും ചെയ്യുന്നവനാണ്. ഏഴ്, ആത്മീകൻ എല്ലാവർക്കും കഴിയുമെങ്കിൽ നന്മ ചെയ്യുന്നവരാണ്. പ്രിയപ്പെട്ടവരെ, ഈ കേട്ട വചനത്തിന്റെ അടിസ്ഥാനത്തിൽ ഞാനും നിങ്ങളും വാസ്തവത്തിൽ ദൈവം വെച്ചിരിക്കുന്ന അളവുകോൽ പ്രകാരം യഥാർത്ഥ ആത്മീയരാണോ എന്ന് നമുക്ക് തന്നെ നമ്മെ തന്നെ ശോധന ചെയ്യുവാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഈ അവസരം ഇടയാക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ച് ഈ നിലയിൽ എനിക്ക് അവസരം നൽകിയ നിങ്ങൾക്ക് നന്ദി രേഖപ്പെടുത്തി സകല മഹത്വവും യേശു ക്രിസ്തു മുഖാന്തരം പിതാവിനർപ്പിച്ചുകൊണ്ട് ഞാൻ ഈ ശുശ്രൂഷ ഇവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. കർത്താവിന്റെ നാമം മഹത്വപ്പെടുമാറാകട്ടെ. രണ്ട് കാര്യങ്ങൾ ഓർപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. ടൈറ്റസ് സഹോദരൻ വീണ്ടും സഭയിലേക്ക് കടന്നു വന്നതിൽ സ്ഥലം സഭയുടെ ആത്മാർത്ഥമായ സ്നേഹവും നന്ദിയും അറിയിക്കുന്നു. വളരെ ചിന്തനീയമായ പ്രായോഗികമായ സന്ദേശം ഈ വർഷത്തെ ഒടുവിലത്തെ സൺഡേ എന്നുള്ള നിലയിൽ അതിന് പ്രത്യേകത ഉണ്ടെന്ന് ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല. എന്നാൽ വിചിന്തനം ചെയ്യുന്ന ദിവസങ്ങളായതുകൊണ്ട് നമുക്ക് സ്വയപരിശോധനയ്ക്ക് കാരണമായി തീരുമല്ലോ. ആ നിലയിൽ സഹോദരൻ സ്ഥലസഭയോട് വിശ്വാസികളോട് കാണിച്ച ശുശ്രൂഷയ്ക്കായിട്ട് നന്മയ്ക്കായിട്ട് ഞങ്ങൾ നന്ദി കരയേറ്റുന്നു. പലരും അറിയുന്നത് പോലെ ഞങ്ങൾ ഒരു ഗ്രാമത്തിലുള്ളവരാണ്. അതിൻ്റെതായ അടുപ്പം പണ്ടുണ്ടായിരുന്ന ഈ നാളുകളിൽ അകലം മുഖാന്തരം ഇല്ല എന്ന് മാത്രമേ ഉള്ളൂ, സ്നേഹമുണ്ട്. തൻ്റെ ശുശ്രൂഷകൾക്കായിട്ട് സ്തോത്രം. വരും ദിവസങ്ങളിലും ശുശ്രൂഷകളിൽ ഫലകരമായി മുൻപോട്ട് പോകാൻ തക്കോണം ദൈവം സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വരും ദിവസങ്ങളിലും ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആത്മീയരായി തന്നെ ജീവിപ്പാൻ നമുക്കെല്ലാവർക്കും ദൈവം ഇടവരുത്തട്ടെ. ഈ വർഷത്തെ ഒടുവിലത്തെ സൺഡേ ആണ്. കഴിഞ്ഞ 9 മാസങ്ങളിലായിട്ട് കോവിഡ് മുഖാന്തരമായിട്ട് സ്ഥലസഭാ ഹാളിൽ മീറ്റിങ്ങൾ നടക്കുന്നില്ല. എന്നാൽ തിരുമല അസംബ്ലിയെ സംബന്ധിച്ചിടത്തോളം മിക്കവാറും എല്ലാ മീറ്റിങ്ങുകളും ഫലകരമായി തന്നെ നടന്നു എന്നുള്ളത് വളരെ സ്തോത്രത്തോടെ അറിയിക്കുന്നു. എന്നാൽ ഇന്ന് വൈകിട്ട് വാട്സാപ്പിൽ അറിയിച്ചിരുന്നതുപോലെ കോവിഡ് പ്രോട്ടോകോൾ അനുസരിച്ച് തന്നെ സഹോദരന്മാർ, കൂട്ടായ്മയിലുള്ള സഹോദരന്മാർ 7 മണിക്ക് സഭാ ഹാളിലേക്ക് വരണം. നമുക്ക്
കോവിഡ് പ്രോട്ടോകോൾ രീതി അനുസരിച്ച് തന്നെ ആയിരിക്കും. അതോടൊപ്പം തന്നെ ഒരു ദിവസങ്ങളിലെ യോഗത്തിന്റെ ക്രമീകരണങ്ങൾ റിവ്യൂ ചെയ്യുവാനായിട്ട് പ്രാർത്ഥനാപൂർവം ഭക്തിയോടെ ദൈവാത്മാവിന്റെ നിയന്ത്രണത്തിൽ വരുവാനായിട്ട് എല്ലാവരോടും അപേക്ഷിക്കുന്നു. നമുക്കിപ്പോൾ പ്രാർത്ഥിക്കാം. ദൈവമുഖത്തേക്ക് വീണ്ടും നോക്കാം. സ്വർഗപിതാവേ, ഞങ്ങളുടെ ജീവിതത്തിൽ അനുഭവിക്കുന്ന സകല നന്മകൾക്കായിട്ടും സ്തോത്രം. ഞങ്ങളെ ആത്മീകരാക്കിയത് ക്രൂശാണ്. ക്രൂശിലാണ് ഞങ്ങൾ അനുദിനം അനുനിമിഷം ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും എല്ലാ സാഹചര്യങ്ങളും പ്രശംസിക്കേണ്ടതെന്നുള്ളത് ഓർപ്പാൻ ഇടയായതുകൊണ്ട് സ്തോത്രം. ആത്മീകരായ ഞങ്ങൾ അനുദിന ജീവിതത്തിൽ പ്രായോഗികമാക്കേണ്ട ഏഴുവിധ കാര്യങ്ങളെക്കുറിച്ച് ഇന്ന് നിന്റെ വചനത്തിൽ നിന്നും വളരെ ശ്രദ്ധയോട് കേൾപ്പാൻ കൃപ തന്നുകൊണ്ട് സ്തോത്രം. നിന്റെ ദാസനത് വളരെ നന്നായി പ്രാർത്ഥനാപൂർവം ആത്മാവിന്റെ നിയന്ത്രണത്തിൽ ഞങ്ങൾക്ക് പറഞ്ഞ് പ്രകാശനം തന്ന് സഹായിച്ചതുകൊണ്ട് സ്തോത്രം ചെയ്യുന്നു. കേൾക്കുന്ന വചനത്തോട് ഞങ്ങളെല്ലാവരും കർത്താവെ വിശ്വസ്തരായി വിധേയപ്പെട്ട് ജീവിപ്പാൻ്റെ കൊണ്ണം സഹായിക്കണമേ. ഇന്ന് ഞങ്ങൾക്ക് തന്ന സകല അനുകൂലങ്ങൾക്കായിട്ടും സ്തോത്രം. സൂമിലൂടെയാണെങ്കിലും ക്രിസ്തുവിലുള്ള സ്നേഹബന്ധവും യേശു കർത്താവിനെ ദൈവപുത്രനായി പൂർണ്ണമായി അംഗീകരിച്ച് അവിടുത്തെ ആരാധിപ്പാനുള്ള എല്ലാ കൃപകളും തന്നതുകൊണ്ട് ഞങ്ങൾ അങ്ങയെ വാഴ്ത്തുന്നു, സ്തുതിക്കുന്നു. ലോകം ഒരു വല്ലാത്ത ദിവസങ്ങളിലൂടെ കടന്നു പോകുന്നു. ഇതുവരെ ലോക ചരിത്രത്തിൽ അനുഭവിക്കാത്ത പുതിയ ചരിത്രം തന്നെയാണല്ലോ കർത്താവ്.